ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒന്ന് ആയിക്കോട്ടെ, ശരി. ഓക്കെ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഭഗവതേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃതതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ. ഗുരുദേവ് കി ജയ. ആനന്ദ കോടി വൈഷ്ണവ ഭക്തർ കി ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മുടെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഇന്നലെ ഉണ്ടായിരുന്നില്ലേ? ഇന്നലെ ഇന്ദിരദേവി മാതാജി ഉണ്ടായിരുന്നല്ലേ? ഹരേ കൃഷ്ണ. ഹരേ ഭാഗവത ക്ലാസ്സിനകത്ത് കയറുന്നോണ്ട് ഇച്ചിരി താമസിക്കും. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഇന്നലെ സംശയങ്ങളൊന്നും ചോദിച്ചില്ല, അതാണ്. ഇന്നലെ എല്ലാം ജ്ഞാനിയായിരുന്നു, അതുകൊണ്ട് സംശയം ഇല്ലായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ ഇന്ദിരാദേവി മാതാജി രമാദേവി മാതാജി സൈലന്റ് ആയിരുന്നു. ഇന്നലെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഇന്നലെയാണ് എക്സാമിനെ കുറിച്ച് ചോദിച്ചിരുന്നു. ചോദിച്ചിരുന്നു. പ്രഭുജി എന്നെ മറ്റേ പ്രഭുജി എന്നെ ഓർക്കുന്നു. അന്നേരം നല്ല കാര്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ എന്നിട്ട് ഇത് അദ്ദേഹം ലാസ്റ്റ് ആണ്. ഞാൻ മ്യൂട്ട് ചെയ്തോട്ടെ, പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ഡിസ്റ്റർബ് ആവും വീണ്ടും. അപ്പൊ ഈശാവാസ്യോപനിഷത്ത് 18ാമത്തെ മന്ത്രമാണ്. അപ്പൊ ഇതോടുകൂടി കഴിയാണ്. ഏറ്റവും ചെറിയൊരു ഉപനിഷത്താണ് അല്ലെ ഈശാവാസ്യോപനിഷത്ത്. 18 മന്ത്രങ്ങൾ മാത്രമുള്ളൂ. അത് ഭഗവാനെ പറ്റി മാത്രം പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലായല്ലേ. ഭഗവാന്റെ ശക്തി അല്ലെ, അതാണ് ഈ മന്ത്രങ്ങളിൽ 18 മന്ത്രങ്ങളിലും നമുക്ക് പറഞ്ഞു തരുന്നത്. അത് തന്നെ എന്താണ് നമുക്കറിയാം. ഏറ്റവും വേദങ്ങളിൽ തന്നെ യജുർവേദത്തിന്റെ പാർട്ടായിട്ട് വരുന്നതാണ്
ഈശാവാസ്യ ഉപനിഷത്ത്. അത്രയും ഇമ്പോർട്ടൻസ് ഈ ഉപനിഷത്തുകളുണ്ട്. നമ്മളെ 108 ഉപനിഷത്തിൽ തന്നെ 5ാമത്തെ ഫസ്റ്റ് 5 എടുത്താൽ അതിൽ തന്നെ വരുന്ന ഒരു ഉപനിഷത്താണ്. അത്രയും ഇമ്പോർട്ടൻസ് ഈ ഉപനിഷത്തുണ്ട്. അതിൽ തന്നെ എന്താണ് പറയുന്നത്, എല്ലാതും ഭഗവാനിൽ നിന്നാണ് വരുന്നതെന്ന് അത് ധ്യാനമന്ത്രത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞല്ലേ. പിന്നെ ഭക്തന്റെ പ്രാർത്ഥനകളും ഭഗവാന്റെ ശക്തികളൊക്കെ പറ്റി ഇങ്ങനെ വർണ്ണിക്കുന്ന ശ്ലോകങ്ങളാണ് മന്ത്രങ്ങളാണ് നമ്മൾ പഠിച്ചത് അല്ലെ. അപ്പൊ അത് നമ്മൾ മനസ്സിലായി. നമ്മളെ 18 നമുക്കറിയാം 18ന്റെ ഇമ്പോർട്ടൻസ്, 108ന്റെ ഒക്കെ 18ന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് അറിയാം. അപ്പൊ അതിനോടൊക്കെ ബന്ധപ്പെടുത്തി വരുമ്പോൾ 18 എന്ന് പറയുമ്പോൾ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുന്ന നമ്പർ തന്നെയാണ് 18 എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഈ മന്ത്രങ്ങൾക്ക്. മന്ത്രങ്ങൾ എന്ന് പറയുമ്പോഴും നമുക്കറിയാം അല്ലെ, മന്ത്രം എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുൾ ആണ്. നമ്മളിപ്പോ മഹാമന്ത്രമാണെങ്കിലും അത്രയും പവർഫുൾ ആണ് മഹാമന്ത്രം എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞത് മന്ത്രം എന്ന് പറയുമ്പോൾ അത് സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് പറയാം വൈബ്രേഷൻ ആണ്, അതിന് ബ്രെയിൻ ആക്ടിവേറ്റ് ചെയ്യും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ അപ്പുറത്താണ് മന്ത്രത്തിന്റെ ശക്തികൾ എന്ന് പറഞ്ഞത്. നമ്മളിപ്പോ ഈ പറയുന്ന മന്ത്രം തന്നെ നമ്മ മഹാമന്ത്രം പറയുന്നത് എന്താണ്, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം തന്നെ എവിടെ നിന്ന് വന്നത്, കലിസന്ധർ ഉപനിഷത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഈ കലിസന്ധർ ഉപനിഷത്ത് എവിടെ നിന്നാണ്, അതും യജുർവേദത്തിന്റെ പാർട്ടായിട്ട് അതിൽ വരുന്ന ഉപനിഷത്തുകൾ, പല ഉപനിഷത്തുകളുണ്ട്. ഓരോ വേദത്തിനും ഉപനിഷത്തുകളുണ്ട്. അപ്പൊ അതിൽ വരെയാണ് കലിസന്ധർ ഉപനിഷത്ത് വരുന്നത്. അതില് ഏത് ഉപനിഷത്തിൽ നിന്ന്? കലിസന്ധർ ഉപനിഷത്ത്. ഹരിചന്ദ് കലിയുഗം കളി കലിസന്ധറിന് ഉപനിഷത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത് അത്. അപ്പൊ നമ്മള് അപ്പൊ ഇവിടെ നിന്നാണ് നമ്മളതിന് പറഞ്ഞു, എന്തൊരു കാര്യം നമ്മൾ എന്തെങ്കിലും റെഫറൻസ് ഉണ്ടാവും. അല്ലാണ്ട് നമ്മൾ ഒരു കാര്യം, അതായത് ആചാര്യന്മാർ ഒരിക്കലും വെറുതെ സംസാരിക്കില്ല. നമ്മളുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പറയാം അല്ലെ. പക്ഷെ ആചാര്യന്മാരെന്താണ്, അവരെപ്പോഴും എന്ത് ചെയ്യാ, ഏതെങ്കിലും വേദങ്ങളുടെ ബേസിലായിരിക്കും അവരെല്ലാ കാര്യങ്ങളും, അതിന് ഉപനിഷത്തിന്റെ ബേസിലായിരിക്കും ആചാര്യന്മാര് സംസാരിക്കുക. എല്ലാതും നമ്മ പഠിക്കുമ്പോൾ അറിയാലേ, ഭഗവതിയിൽ ഇന്ന ശ്ലോകത്തില്, ഭാഗവതത്തിൽ ഇന്ന ശ്ലോകത്തില്, ഈ ഉപനിഷത്തിൽ ഇന്നത്, അങ്ങനെ പറഞ്ഞിട്ടാണ് അവരെ സംസാരിക്കുക. അല്ലാതെ വെറുതെ വ്യാഖ്യാനങ്ങൾ അവർ ചെയ്യില്ല. അപ്പൊ ഇത് എവിടെന്നാ വന്നത്, അത് കലിസന്ധർ ഉപനിഷത്തില്. അപ്പൊ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് ഈ മന്ത്രം. അങ്ങനെ പല മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രത്തിന്റെ പ്രത്യേകത നമുക്ക് ഇപ്പൊ അറിയാവുന്നതാണ്. ആ മന്ത്രം നമ്മൾ ജപിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന് വേറൊരു കാര്യം കൂടി പറയാന്ന് വെച്ചാൽ, നമ്മൾ മന്ത്രം ജപിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ സാധാരണ ഇതിൽ നമ്മൾ 4 യമ നിയമങ്ങളൊക്കെ ജനറൽ ആയിട്ട് പറയുന്നു വെച്ചാലും നമ്മൾ അതിലേക്ക് ഇപ്പൊ വളരെ കോൺസെൻട്രേഷനിലേക്ക് നമ്മൾ പോകാൻ നിൽക്കണ്ട. നമ്മൾ മന്ത്രത്തിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇപ്പൊ പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ മത്സ്യമാംസം ഉപയോഗിക്കുന്നവരായിരിക്കും, പല രീതിയിലുള്ള നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താ, ആ മന്ത്രം ജപിക്കുക എന്നാണ് നമ്മുടെ ഡ്യൂട്ടി പറയുന്നത് അല്ലെ. അല്ലാണ്ട് നമ്മൾ എവിടെ നമ്മൾ നോക്കി കാണുമ്പോൾ കൂടുതലും മറ്റുള്ള കാര്യങ്ങളല്ല പറയുന്നത്, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ എന്താണ്, ബാക്കിയുള്ളത് തന്നെത്താനെ നടന്നോളൂ. ചിലർക്ക് ചില വിഷമങ്ങൾ ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാനെ എനിക്കത് നിർത്താൻ പറ്റണില്ലല്ലോ, ഇത് എനിക്ക് ചെയ്യാൻ പറ്റണില്ല, അല്ലെങ്കിൽ ചായ കുടിക്കാൻ പറ്റണില്ല, ചായ നിർത്താൻ പറ്റും, അങ്ങനെ പല കാര്യങ്ങൾ വരുമ്പോ അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കണ്ട. നമ്മൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ, ഭഗവാന്റെ നാമം 4 അല്ലെങ്കിൽ 8 എത്ര പറ്റാവുന്ന അത് കൂട്ടിക്കൊണ്ടുവരാം. ബാക്കിയുള്ള കാര്യങ്ങൾ തന്നെത്താനെ കുറഞ്ഞോളും. അതിന് നമ്മൾ ടെൻഷൻ എടുക്കണ്ട. അതിൽ ടെൻഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഭക്തിയിലേക്ക് വേറെ ഡിസ്റ്റർബൻസ് വരും നമ്മൾ. അപ്പൊ അത് കാരണം അതല്ല നമുക്ക് ഇമ്പോർട്ടൻസ്. നമ്മൾ എല്ലാ ഗ്രന്ഥങ്ങളിലും കൂടുതൽ കാണുന്നതാണ് ഭഗവാന്റെ കാര്യങ്ങൾ. ഇതൊക്കെ അതിന്റെ സപ്പോർട്ടിങ് ആണ്. അത്ര മാത്രം നമ്മളിപ്പോ അതിനെപ്പറ്റി ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, എല്ലാവരും ചെയ്യേണ്ടത് എന്താണ്, നമ്മൾ മന്ത്രം ജപിക്കുക. മന്ത്രം നമ്മൾ 4 എന്നുള്ള 8 ആക്കുക. അങ്ങനെ നമ്മൾ കൂട്ടിക്കൊണ്ടുവരാം. ഭഗവാന്റെ സേവനങ്ങൾ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്തു വരുമ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ തന്നെ നമ്മളിൽ നിന്ന് മാറിപ്പോയിക്കൊണ്ട്, അതിന് സ്പെഷ്യൽ എഫേർട്സ് എടുക്കണ്ട. അത് തന്നെയാണല്ലോ നമ്മൾ ഭക്തിയോഗത്തിൽ പറയണതും അത് തന്നെയാണ്. വളരെ സിമ്പിൾ ആണ്. ഭക്തിയോഗം എന്ന് പറഞ്ഞത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നാമജപം സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വലിയ വലിയ ആചാര്യം അങ്ങനത്തെ പേർക്ക് എല്ലാവർക്കും, പതിതമായ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണിത്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് തെറ്റുകൾ പറ്റിയിരിക്കും. നമുക്ക് അത്ര വലിയ ആചാര്യ ലെവലിലുള്ള വ്യക്തികളല്ല. നമ്മൾ അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്താണ്, നമ്മൾ തെറ്റുകാരനാണ്. നമുക്കത് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ഭൗതിക ലോകത്തിൽ നമ്മൾ ഈ രൂപത്തിൽ നിൽക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പൊ നമുക്ക് തെറ്റുകൾ പറ്റും, ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിനു വേണ്ടിയാണ് ഇത്രയും പ്രശ്നങ്ങൾ ഈ ലോകത്തിലുണ്ടെന്ന് നമ്മൾ ഇങ്ങനത്തെ വ്യക്തികളാണെന്ന് അറിയുന്നത് കാരണം കൊണ്ട് തന്നെയാണ് ഈ മന്ത്രെങ്കിലും നമ്മളോട് ജപിക്കാൻ പറയുന്നത്. അപ്പൊ ആ ലെവലിൽ തന്നെ അതിനെ കാണാം. അപ്പൊ നമുക്ക് എല്ലാതും കൂട്ടുപിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് മുന്നേറാൻ കുറച്ച് ബുദ്ധിമുട്ടായി. ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ഇപ്പൊ ഇത്രേ മാത്രം ശ്രദ്ധിക്കുക, ഭഗവാന്റെ നാമം ജപിക്കാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. പിന്നെ ഇതില് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നിങ്ങൾ ഗ്രൂപ്പിൽ ഇട്ടോന്ന് അറിയില്ല, ഞാൻ ആരും ഗ്രൂപ്പിലിടാം. അവിടെ സദ്ഗോഡി എന്നുള്ളൊരു
അത് അമ്പലത്തിൽ നിന്ന് ഒരു ഇൻസ്ട്രക്ഷൻ ആണ്. അതായത് എല്ലാവരും നാമം ജപിക്കുന്നവരാണല്ലോ. സാധാരണ എല്ലാവരും ചിലപ്പോൾ 2 പ്രാവശ്യം ജപിക്കാം, ചിലപ്പോൾ 4 പ്രാവശ്യം ജപിക്കാം, അല്ലെങ്കിൽ 8 പ്രാവശ്യം ജപിക്കുക. അപ്പൊ എത്ര ജപിക്കാനാണെങ്കിലും നിങ്ങൾ അത് ഒരു ഗ്രൂപ്പിൽ ഒരു ലിങ്ക് ഇടുന്നുണ്ട്, അതില് ഇത് ചെയ്യാം, ഇതിൽ രജിസ്റ്റർ ചെയ്യാം. അപ്പൊ അതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇപ്പൊ ഡെയിലി 2 റൗണ്ട് ചെയ്യിപ്പിക്കുന്നവരുണ്ടാവും. അങ്ങനെ 2 റൗണ്ട് ചെയ്യിപ്പിക്കുന്നവർ എന്താണ്, അങ്ങനെ ഒരു വർഷം, ഒരു മാസം ലക്ഷാവധി, പിന്നെ 10 മാസം ലഭിക്കുന്ന ദശലകാപതി, അതായത് 10 ലക്ഷം. അതുപോലെ തന്നെ അങ്ങനെ കോടിപതി. 8 വർഷം 2 മാല ജപിക്കുന്നവൻ കോടിപതിയാവും. അത് നാമത്തില്, അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെല്ലാവരും നാമം ജപിക്കുന്നവരാണ് അല്ലെ. അപ്പൊ നാമത്തിൽ ചെറിയ ഒരു കോമ്പറ്റീഷൻ പോലെ, വേറെ ഒന്നും കൊണ്ടല്ല. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര ജപിക്കണം നമുക്കൊരു കാൽക്കുലേഷൻ കിട്ടാൻ വേണ്ടി അമ്പലത്തിൽ. അപ്പൊ അതിനൊരു സർട്ടിഫിക്കറ്റ് ഒക്കെ ഇഷ്യൂ ചെയ്യാനുള്ള ഒരു പ്രപ്പോസൽ ഉണ്ട്. അപ്പൊ അതായത് ഇപ്പൊ 2 മാല വെച്ച് നമ്മൾ സ്ഥിരമായിട്ട് ജപിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ അതിനൊരു മാസം കഴിയുമ്പോൾ 10 മാസം, അതിന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പൊ എന്തായാലും അതിൽ രജിസ്റ്റർ ചെയ്യാം, ലിങ്ക് ഇട്ട് തരാം. മാല ജപിക്കുന്നവര് 2 മാല ജപിക്കുന്നവരും 4 മാല ജപിക്കുന്നവരും 8 മാല ജപിക്കുന്നവരും 16 മാല ജപിക്കുന്നവരും അത് ലിങ്കിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇഷ്യൂ ചെയ്യാനുള്ള എന്തോ ഒരു പ്രപ്പോസൽ ഉണ്ട്. അതായത് ഇത്ര മാല ജപിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം, അതായത് ഒരു വർഷത്തോളം 16 മാല ജപിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ കുറച്ച് ബെനിഫിറ്റ്സുകളൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് എല്ലാവരും ലിങ്ക് ഇടുമ്പോൾ ഒന്ന് കണക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് അത് പിന്നെ പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ ശരി, നമുക്ക് ഇനി ശ്ലോകത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ മന്ത്രം 18 പറഞ്ഞത് അഗ്നേ നയസുപദാരയേ അസ്മാൻ വിശ്വാനി ദേവവായുനാനി വിദ്യാനുയുദ്ധസ്യ മഞ്ജുഹുരാണമേനോ ഭൂയിഷ്ടം തേ നമൗക്തി വിദേമേ. ഇതിൽ പറയുന്നത് അഗ്നിയെപ്പോലെ തേജസ്സായ സർവേശ്വര. അഗ്നിയെപ്പോലെ തേജസ്സാണ് ആർക്ക്? സർവേശ്വരന്, സർവശക്തന്. ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. നമസ്കാര വചനം ഭഗവാനെ പ്രണമിക്കുകയാണ്. അങ്ങനെ ഭക്തനങ്ങൾ കാൽക്കൽ വീഴാണ്, സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും, അങ്ങയെ പ്രാപിക്കുന്നതിനുള്ള തക്കവണ്ണം ശരിയായ മാർഗത്തിലെ എന്നെ നയിച്ചാലും. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളത് എന്ന് നല്ല പോലെ അറിയുന്ന അങ്ങേക്ക് പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചാലും. അപ്പൊ അതേപോലെ തന്നെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് എനിക്കറിയില്ല, അതിൽ നിന്നുള്ള പൂർവ്വ കർമ്മ ഫലങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ, അതുകൊണ്ട് ഭഗവാനായിട്ട് ഇതും പ്രാർത്ഥന തന്നെയാണ് ഭഗവാനായിട്ട്. കാരണം ഞാൻ എന്താ ചെയ്തെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ജന്മത്തിൽ ഈ ജന്മത്തിലൊക്കെ ഞാൻ ചെയ്യുന്ന പാപകർമ്മങ്ങളൊന്നും എനിക്കറിയില്ല. അതിൽ നിന്ന് എന്നെ മോചിപ്പിച്ചാലും. അങ്ങനെ അഗ്നിയെ പോലെയാണ്. അഗ്നി എന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാതും ഹരിച്ചു കളയാനോ ദഹിപ്പിക്കാനുള്ള പവർ ഉണ്ടല്ലോ ഭഗവാൻ. അതാണ് ആ വേർഡ് അവിടെ ഉപയോഗിക്കുന്നത് തന്നെ, അഗ്നിയെ പോലെയാണ്. അപ്പൊ എന്റെ പാപകർമ്മങ്ങൾ ഭഗവാനെ ദഹിപ്പിക്കാൻ കഴിയും. നമ്മൾ അതിന്റെ വേറൊരു സൈഡ് എടുക്കുമ്പോ ഭഗവാനെ നമ്മുടെ പാപകർമ്മങ്ങള് ദഹിപ്പിക്കാനേ കഴിയുള്ളൂ. ഭഗവാന് മാത്രമേ ഭഗവാനിലേക്ക് നമ്മളെ കൊണ്ടുപോകാനും കഴിയുള്ളൂ. ഈ ശ്ലോകം ആരാ വായിക്കുന്നത്? പ്രഭ മാതാജി. ഹരേ കൃഷ്ണ. അഗ്നിനയസുഭധാരായ അസ്മാൻ വിശ്വാനി ദേവവയൂനാനി വിദ്വാൻ ഹരേ കൃഷ്ണ. ശ്രീരാമാദാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നയാം സുപതാം രഥാസ്മാൻ വിദ്വാൻ ദേവവായുനന ജ്ഞാനി വിദ്വാൻ യോസ്ത്വാൻ മഞ്ജുരു ഗുരാണമേ ഉത്വം വിദേമാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രേണുക മാതാജി. ഹരേ കൃഷ്ണ. സുപധാരായ അസ്മാൻ
വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മദ്ദു പുരാണമേനോ ഭൂയിഷ്ടാം ദേ നമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭു ഞാൻ വായിക്കട്ടെ? ആരാ പേരെന്താ? വായിച്ചോളൂ വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭു. അഗ്നേനയ സുഭധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം ദേ നമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ അർച്ചന മാതാജി. കൃഷ്ണ. അർച്ചന മാതാജി വായിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. അഗ്നേനയാ സുഭതരായ അസ്മാൻ വിശ്വാനി ദേവവൈനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടം തേ നമ ഉക്തിം വിധേമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നമുക്ക് ഞാൻ അതിന്റെ അർത്ഥത്തിലേക്ക് കടക്കാം, ഡീറ്റെയിൽ ആയിട്ട് പോവാം. അപ്പൊ അഗ്നിയെ പോലെ തേജസ് ഭഗവാനെ പറ്റിയിട്ടുള്ള വിവരണമാണ് പറയുന്നത്, അതല്ലേ? ഒരു ഭക്തൻ ഭഗവാന്റെ ആ ശക്തിയെ കാണുമ്പോൾ ആ നമസ്കാര വചനം കൊണ്ട് ആൾക്കാർ സാഷ്ടാംഗം വീഴാണ്. കാരണം എന്താ പറയുന്നത്? കാരണം ഞാൻ ചെയ്ത തെറ്റുകൾ, കഴിഞ്ഞ ജന്മത്തിൽ ഈ ജന്മ തെറ്റുകളൊക്കെ എന്റെ പൂർവ്വ പാപകർമ്മങ്ങളിൽ നിന്നൊക്കെ എന്നെ മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സമുണ്ടാകാതിരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണ ഒരു മന്ത്രമാണ് ഇതല്ലേ 18ാം മന്ത്രം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ആത്മസമർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാവുന്നതാണ്. അപ്പൊ അത് ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ബാക്കിയൊക്കെ സൈഡാണ്. ഏറ്റവും ഇമ്പോർട്ടൻസ് ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഇപ്പൊ നമ്മൾ യമ നിയമങ്ങൾ, മറ്റുള്ള ചായ കാപ്പി, അങ്ങനെ പല കാര്യങ്ങളും പലത് പറഞ്ഞു. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ സപ്പോർട്ടിങ് ഫോഴ്സ് ആണ്. നമുക്ക് മെയിൻ കണ്ടന്റ്, മെയിൻ കാര്യം തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കണം. ഇത് ഭഗവാനിലേക്ക് അതിന് പറഞ്ഞു, ഞാൻ ചെയ്ത പാപകർമ്മങ്ങൾ എന്റെ പുരോഗതിയിൽ തടസ്സം ഉണ്ടാകാതിരിക്കട്ടെ എന്നാ പറയുന്നത്, അല്ലേ? കാരണം ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് തടസ്സമുണ്ടാകുന്ന വസ്തുക്കൾ എന്നിൽ നിന്ന് മാറ്റി തരണമേ, അതാണ് നമ്മൾ. അപ്പൊ അങ്ങനത്തെ ചിന്തയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ അറിയാതെ തന്നെ അതിൽ നിന്ന് പതുക്കെ പകർന്നകന്നു പോകും. അതാണ് പ്രത്യേകത. അത് ഭഗവാന്റെ കാര്യങ്ങളിൽ ഭഗവാനോട് പ്രാർത്ഥിക്കാം. പരമദിവ്യോത്തമ പുരുഷന് ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും പരിപൂർണമായ ആത്മസാക്ഷപാതയിൽ പുരോഗതി നേടാവുന്നതാണ്. ആത്മസമർപ്പണം ചെയ്ത ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാൻ ചുട്ടരിച്ചു കളയാൻ കഴിയുന്നത് കൊണ്ട് അഗ്നി എന്ന് ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നു. അതാണ് ഭക്തന്റെ പാപകർമ്മങ്ങൾ വരെയും ചുട്ടരിച്ചു കളയാൻ കഴിയും, ഭഗവാന് കഴിയും. അതാണ് പ്രത്യേക. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പാപം ചെയ്ത് നാളെ ഭഗവാനെ പ്രാർത്ഥിക്കാന്നല്ല, നമ്മൾ അങ്ങനെയല്ലേ എടുക്കേണ്ടത്. അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ മുഴുവനും അരിച്ചു കളയാനുള്ള ശക്തി ഭഗവാനുണ്ട്. ഭഗവാനിൽ സമർപ്പണം ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ മറ്റുള്ള പാപകർമ്മങ്ങളും അല്ലെങ്കിൽ ഭഗവാനിലേക്ക് അടുക്കുന്നതിനെതിരായിട്ട് നിൽക്കുന്ന ഘടകങ്ങൾ മുഴുവനും നമ്മളിലേക്ക് പതുക്കെ പതുക്കെ മാറിപ്പോയിക്കൊണ്ടിരിക്കും. ആദ്യം വളരെ ബുദ്ധിമുട്ടായിരിക്കും, വീണ്ടും തെറ്റുകളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. വീടും നമ്മൾ ഒരു ചെറിയ കുട്ടി നടക്കുന്ന പോലെ വീടും എനിക്കും നടക്കും. ഇതൊക്കെ നമ്മൾ എന്നാലും നടക്കുക എന്നുള്ളത് എന്താണ്? ആ കുട്ടിയുടെ മൗലികമായിട്ടുള്ള ഒരു ഇതാണ്, അല്ലെ? ആ കുട്ടിയുടെ ഉള്ളിലുള്ളതാണ് ഞാൻ നടക്കുന്നു. അതേപോലെ തന്നെയാണ് ഭക്തി എല്ലാവരിലുണ്ട്. ഭക്തി ഇല്ലാത്ത ഒരു മനുഷ്യനും ഇല്ല. എല്ലാവരും ഉള്ളിലും ഭക്തി ഉണ്ട്. കാരണം എന്താണ്? പരമാത്മാവ് ഉള്ളിൽ നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം കാലം ഭക്തി എല്ലാവരും ഉള്ളിലുള്ളതാണ്. അത് നമ്മൾ പരിശീലിക്കാൻ മാത്രമാണ് നമ്മൾ ചെയ്തത്. ഒരു കുട്ടി നടക്കാന്നുള്ളത് അവന്റെ ജന്മസിദ്ധമായിട്ടുള്ള കഴിവാണ്. അവൻ നടന്നിരിക്കും. അവനെ അങ്ങനത്തെ തന്നെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളൂ. പക്ഷെ എന്നാലും അവൻ നടക്കുമ്പോൾ വീഴല്ല ആദ്യം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ ആദ്യം നമ്മൾ വീഴും. അത് കുഴപ്പമില്ല, വീണ്ടും നടക്കാം. അങ്ങനെ നടന്ന് പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് നടക്കാൻ കഴിയും. ബാക്കിയുള്ള സപ്പോർട്ട് വാക്കർ എന്ന് പറയും, ചെറിയ കുട്ടി നടക്കണ പോലെ ബാക്കിയൊക്കെ സപ്പോർട്ടേഴ്സിങ് ആണ്. പക്ഷെ നടക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം. അതാണ് ഭക്തിയുത സേവനം. ഭക്തി നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞു. കാരണം ഈ എല്ലാ പാപകർമ്മങ്ങളെയും ചുട്ടരിച്ച് കളയാനുള്ള ശക്തി ഭഗവാനുണ്ട്. അതാണ് ലാസ്റ്റ് പറയുന്നത്. എന്താണ്? എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ആ ഭക്തനറിയാം, ഞാൻ ഭക്തിക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് തടസ്സങ്ങൾ ഉണ്ടാകും. അപ്പൊ ഭഗവാനോട് തന്നെ അതിന്റെ സൊല്യൂഷനും പറയണം. ഭഗവാന് എനിക്ക് ഇന്ന തടസ്സങ്ങൾ ഉണ്ടാവും, അത് ഭഗവാൻ നോക്കിക്കൊള്ളണമേ. എനിക്ക് ഭഗവാനെ മതി, പക്ഷെ എന്റെ ചുറ്റും പല പ്രശ്നങ്ങളുണ്ട്. ഭഗവാനെ ഏൽപ്പിക്കുകയാണ്, ശരണാഗതിയാണ്. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കും. ഭഗവാനെ ശരണം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അധികം ശ്രദ്ധിക്കേണ്ട. അതാണ് നമ്മൾ സാധാരണ ഇത് ചെയ്തുകൊണ്ടിരിക്കുക, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക.
ബ്രഹ്മജ്യോതി അദ്ദേഹത്തിന്റെ മുഖത്ത് ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിക്കുന്ന പ്രകാശ രൂപമാണ് ആ ഭഗവാന്റെ രൂപത്തെ. ഇത് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. ആ പ്രകാശാണ് ഭഗവാന്റെ മുന്നിൽ മുഖത്ത് നിൽക്കുന്നത്. അതിനാണ് നമ്മൾ ബ്രഹ്മജ്യോതിസ് എന്ന് തന്നെ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തിൽ ബലമുളവാക്കുന്ന കർമ്മങ്ങൾ അഥവാ കർമ്മകാണ്ഡം ഏറ്റവും താഴ്ന്നതൊന്നാണ്. നമ്മള് വേദത്തിന് ജനറൽ ആയിട്ട് പലതും പല കാര്യങ്ങൾ വളരെ ഡീപ്പായിട്ടുള്ള സബ്ജക്റ്റുകളാണ് വേദം. നമുക്കെന്നല്ല വളരെ അപൂർവ ആൾക്കാർക്കൊക്കെ അത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ഇതിൽ ചിലപ്പോൾ അത്തരം നല്ല വ്യക്തികൾ സ്കോളേഴ്സ് ഒക്കെ ഉണ്ടാവും. ഞാൻ ജനറൽ ആയിട്ട് ഒരു പോയിന്റ് ആണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റില്ല. അപ്പൊ അതിൽ തന്നെ ജനറൽ ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിലെന്താണ് ഫലമുണ്ടാക്കുന്ന കർമ്മകാണ്ഡം, ജ്ഞാനകാണ്ഡം, ഉപാസനകാണ്ഡം, ജനറൽ ആയിട്ട് ഡിവൈഡ്. അതിൽ കർമ്മകാണ്ഡം സെക്ഷൻ ഏറ്റവും താഴെയാണ്. അതിലാണ് നമ്മൾ ആഗ്രഹത്തിന് വേണ്ടി ഭഗവാന് അല്ലെങ്കിൽ ദേവതാ സങ്കല്പങ്ങളും ദേവന്മാരുടെ പൂജകളൊക്കെ ഏറ്റവും താഴ്ന്ന ലെവലാണ്. പക്ഷെ അതും എന്താണ്, അതിലൊരു പാർട്ടാണ്. അത് പറഞ്ഞാൽ അത് തള്ളിക്കളയുന്നില്ല. വേദം ആരുണ്ടാക്കിയത്? ഭഗവാനിൽ നിന്ന് വന്നത് അല്ലെ. വേദം അന്നത്തെ ക്വസ്റ്റ്യൻ തന്നെ അതായിരുന്നു അല്ലെ. ഭഗവാൻ ആർക്കാണ് വേദം ഉപദേശിച്ചത്? ബ്രഹ്മാവിനാണ് അല്ലെ. അപ്പൊ വേദം ആരാണ് കൊടുത്തത്? ഭഗവാനാണ്. ആ വേദത്തിലാണ് എന്തുള്ളത്? കർമ്മകാണ്ഡം ഉള്ളത്. മനസ്സിലായി? അപ്പൊ കർമ്മകാണ്ഡം തെറ്റുന്നില്ല, പക്ഷെ ഏറ്റവും താഴ്ന്ന പടിയാണ്, ഒരു സ്റ്റെപ്പാണ്, ഒരു പടി മാത്രമേ ഉള്ളൂ കർമ്മകാണ്ഡം. അതാണ് ഏറ്റവും താഴ്ന്നത് പറയുന്നത്. പരമാത്മാവിന്റെ യഥാർത്ഥമായ അഥവാ അത്യന്തിക ഭാവം സർവേശ്വര തത്വമാണ്. പരമാത്മ ഭഗവാൻ എന്ന് പറയുമ്പോൾ സർവേശ്വരനാണ് അല്ലെ. പിന്നെ വേദത്തിന് വിധിച്ചിട്ടുള്ള രീതിയിൽ അല്പമെങ്കിലും വ്യതിചലിക്കുമ്പോൾ തന്നെ ആ കർമ്മം സാധകന്റെ താല്പര്യത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്നു, വികർമ്മമായി തീരും. നമ്മൾ 3 തരം കർമ്മങ്ങളെ പറ്റി പഠിച്ചിട്ടുണ്ട് അല്ലെ. ഒന്നെന്ന് പറയുന്നത് അകർമ്മം, വികർമ്മം, അകർമ്മം, വികർമ്മം, കർമ്മം. അകർമ്മം, വികർമ്മം, അകർമ്മം അല്ലെ. അപ്പൊ കർമ്മം എന്ന് പറയുന്നതാണ് വൈദിക രീതിയിൽ ചെയ്യുന്ന കാര്യത്തിനാണ് നമ്മൾ കർമ്മം എന്ന് പറയുന്നത്. വൈദികത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യണം, അത് ചെയ്യാതിരിക്കുക, അങ്ങനത്തെ കർമ്മങ്ങൾ നമ്മൾ വികർമ്മം എന്ന് പറഞ്ഞത്. അതാണ് പറഞ്ഞത് ഒരു സാധകൻ. ഒരു സെക്കൻഡ്, മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്തോളോട്ട് ഇടയ്ക്കിട്ട്. ഹരേഷ്ണ. വേദത്തിൽ വിധിച്ചിട്ടുള്ള രീതിയിൽ അല്പമെങ്കിലും വ്യതിചലിക്കുമ്പോൾ തന്നെ കർമ്മം. അപ്പൊ നമ്മള് ശരിക്കും വൈദിക രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തു പോകേണ്ടത്. പക്ഷെ നമ്മൾ അറിഞ്ഞോ അറിയാതെ തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വികർമ്മത്തിലേക്ക് കടക്കുന്നു പറയും. അപ്പൊ വേദങ്ങളിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ പശ്ചാത്താപം, അതിനുള്ള കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അങ്ങനെ അതിന്റെ നിയമങ്ങള്. അപ്പൊ അത്രയും ശ്രദ്ധിക്കേണ്ടതാണ് വേദങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ. പക്ഷെ എന്താണ്, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് അത്ര പേടിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയില്ല. അതാണ് പ്രത്യേകത. മറ്റേന്നൊരു നിയമങ്ങളിൽ കൂടിയാണ് നടക്കുന്നത്. ഇവിടെ നിയമമില്ല, ഭഗവാനും ഭക്തനും മാത്രമേ ഉള്ളൂ. ആത്മസാക്ഷാൽ മനുഷ്യാകാരത്തിൽ മാത്രമേ നേടാൻ സാധിക്കൂ, മറ്റു രൂപങ്ങളിൽ ഇരുന്നു കൊണ്ട് സാധ്യമല്ല. അതിന് നമ്മൾ പറഞ്ഞ 84 ലക്ഷം ജന്മങ്ങൾക്ക് ശേഷമാണ് മനുഷ്യ ജന്മം തന്നെ ലഭിക്കുക. അത്ര അപൂർവമാണ് നമുക്ക് മനുഷ്യ ജന്മം ലഭിക്കുന്നത്. അപ്പൊ അത് പറഞ്ഞു വന്നപ്പോഴാണ് നമ്മള് സാധാരണ രീതിയിൽ നമ്മൾ ജനിക്കണതല്ലേ, നമ്മൾ ജനിക്കണ സമയം എന്ന് പറയുന്ന ഒരു സമയം ഉണ്ടല്ലോ, ആ സമയം നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. അത് സയൻസ് പ്രൂവാ. നമ്മൾ പുറത്തേക്ക് വരണമെന്ന് നമ്മൾ തന്നെയാണ് പറയുന്നത്. ആരോട്? അമ്മേനോട് പറയുന്നതാണ് എനിക്ക് പുറത്തേക്ക് പോകണം. ആ സിഗ്നൽ കൊടുക്കുന്നത് ആ കുട്ടിയാണ് സിഗ്നൽ കൊടുക്കുന്നത്. നമ്മൾ സാധാരണ രീതി എന്താണ്, അമ്മയാണ് പ്രസവിക്കുക. പക്ഷെ അല്ല, മകനാണ് അല്ലെങ്കിൽ മകളാണ് പറയുന്നത് എനിക്ക് പുറത്തു പോകേണ്ട സമയമായിരുന്നു. അത് സയൻസ് പ്രൂവാണ്. എവിടെയാണെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താലും അറിയാം. അപ്പൊ എന്താ പറയുക, അത്രയും ആ ഒരു സമയമാകുമ്പോഴോ മനുഷ്യ ശരീരം കിട്ടാ എന്ന് പറഞ്ഞത് ആ സമയമാകുമ്പോഴോ നമ്മൾ ഇങ്ങോട്ട് ഈ ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ കടക്കുന്നത് തന്നെ. അപ്പൊ ആ കടന്നതിന് ശേഷം അതിന് മനുഷ്യ ജന്മം എന്നത് അപൂർവമാണെന്നും ഈ ജന്മത്തിലോ നമുക്ക് ഭഗവത് സാക്ഷാത്കാരം ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. 84 ലക്ഷം ജീവകളിൽ വെച്ച് ബ്രഹ്മ സംസ്കാരം കൊണ്ട് ധന്യനായ മനുഷ്യ ജീവിതത്തിന് മാത്രമേ നിരസിദ്ധമായ ആത്മജ്ഞാനത്തിന് അർഹത സിദ്ധിച്ചിട്ടുള്ളൂ. അത്രയും നമുക്ക് അത് ജനറൽ ആയിട്ട് നമുക്ക് ചിന്തിച്ചാൽ അറിയാലോ, മറ്റു ജീവജാലങ്ങളിൽ നിന്ന് നമ്മൾ ബോധാവസ്ഥ വളരെ വ്യത്യസ്തമാണ് അല്ലെ. അപ്പൊ അത് തന്നിട്ടുള്ളത് എന്തിനാണ്? നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനുള്ള വേണ്ടി മാത്രമാണ്. അത് എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവും. അതിന്റെ അർത്ഥം മറ്റുള്ളവർക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്നല്ല. അതിനാണ് നമ്മളെ വേദങ്ങളിൽ ഓരോ സ്റ്റെപ്പുകൾ, ഭർത്തധർമ്മ, കാമമോക്ഷമാണെങ്കിലും ചതുരാശ്രമങ്ങളാണെങ്കിലും ചതുർവർണ്ണങ്ങളൊക്കെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാരണം നമ്മൾ ഭൗതിക ലോകത്തിൽ വന്ന് നമുക്ക് തെറ്റുകൾ പറ്റിയിരിക്കും. നമുക്ക് 4 ന്യൂനതകളൊക്കെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഇതൊക്കെ നമ്മൾ പെടുന്നതാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു പോയല്ലോ, കഴിഞ്ഞ് ഇനി എനിക്കൊന്നും ഭഗവാനെ കിട്ടില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു, നമുക്കത് സംഭവിച്ചിരിക്കും. തെറ്റ് പറ്റാത്തതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് പറ്റാത്ത വ്യക്തികൾ ഉണ്ടാവില്ല. ഭൗതിക ലോകം അങ്ങനെയാണ് സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്.
അപ്പൊ ആ തെറ്റുകളിൽ നിന്നാണ് നമ്മൾ എഴുന്നേൽക്കേണ്ടത്. അതാണ് ഇതിൽ പറയുന്നത്. സത്യം, ഇന്ദ്രിയ നിഗ്രഹണം, ഇത് ക്ഷമ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരിൽ സമ്പൂർണമായ വിശ്വാസം എന്നിവയെല്ലാം സംസ്കാരത്തിന്റെ ലക്ഷണമാണ്. ബ്രഹ്മ അല്ലെ ബ്രാഹ്മണം അല്ലെങ്കിൽ ബ്രാഹ്മണൻ എന്നൊക്കെ പറയുന്നതിന്റെ ഒരു മീനിങ് ആണ്. നമ്മളത് 18-ാം അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ, ഒരു ബ്രാഹ്മണന്റെ ഗുണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇതിലായിട്ട് വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ ആ ലെവലിലേക്ക് ഉയരുമ്പോൾ, ഒരു ഭക്തന്റെ ലെവലിലേക്ക് ഉയരുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നുകൊള്ളും. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ഇത് സത്യം പറയും എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ ഭഗവാനിൽ വിശ്വാസം വന്നും ഭഗവാനിലെ ആശ്രിതം അത് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഭഗവാന് ശരണാഗതി ആയി കഴിഞ്ഞ് ഇതൊക്കെ തന്നെത്താനെ നമ്മളിൽ വന്നുകൊള്ളും എന്നാ പറയുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് ഭഗവാനിൽ കടക്കുമ്പോ പിന്നെ തമസാണോ രജാണോ സാത്വികമാണോ എന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക് ആയിട്ട് വ്യക്തി തമോ ഗുണത്തിൽ നിന്ന് രജോ ഗുണത്തിലേക്കും, രജോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്കും, സത്വഗുണത്തിൽ നിന്ന് വിശുദ്ധ സത്വഗുണത്തിലേക്കും കടന്നുകൊള്ളും. അതാണ് എപ്പോഴും പറയുന്നത്, നമ്മൾ ഭക്തിയിലേക്ക് കടക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ തന്നെത്താനെ വന്നോളും. കാരണം നമ്മുടെ ഉള്ളില് പരമാത്മാ രൂപേണ ഭഗവാൻ ഇരിപ്പുണ്ട്. ഭഗവാൻ എല്ലാതെ അറിയാം. നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാൻ ഓരോന്നായിട്ട് നമുക്കത് ചെയ്തു തന്നുകൊള്ളും. തന്റെ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ പുത്രനായി പിറക്കുന്നതിനെ ബ്രാഹ്മണനായി തീരുവാനെ സാധ്യത ഉളവാക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ജനറൽ ആയിട്ട് പറയുമ്പോൾ എന്താണ്, ഒരു ബ്രാഹ്മണന്റെ മകൻ ബ്രാഹ്മണന്റെ ക്വാളിറ്റി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ഒരു ഡോക്ടറിന്റെ മകൻ ഡോക്ടർ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതിന്റെ അർത്ഥം ഡോക്ടറിന്റെ മകനെ ഡോക്ടർ എന്ന് പറയാനോ പോലീസിന്റെ മകനെ പോലീസ് എന്ന് പറയാനോ നമുക്ക് പറ്റില്ല. ചാൻസസ് ഉണ്ട്. കാരണം അത്ര ഉപദേശങ്ങൾ നൽകാനുള്ള കഴിവ് നമുക്കറിയാം. ഇപ്പൊ വ്യാസദേവന്റെ മകനാണ് സുഖദേവ ഗോസ്വാമി അല്ലേ, അങ്ങനെയൊക്കെ നമുക്ക് കാണാം. പക്ഷെ വ്യാസദേവൻ അതാണോ? അല്ല. അപ്പൊ അതാണ് ചാൻസസ് ഉണ്ട്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതെന്നല്ല അർത്ഥം. അതാണ് പറഞ്ഞത്, ഒരു വലിയ മനുഷ്യന്റെ പുത്രന് വലിയ മനുഷ്യനായി തീരാൻ അവസരം ലഭിക്കുന്നത് പോലെ ഒരു ബ്രാഹ്മണന്റെ മകന് ബ്രാഹ്മണനാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ വ്യാസദേവന്റെ മകൻ സുഖദേവ ഗോസ്വാമി എന്ന പോലെ ചാൻസസ് വളരെ അധികം ഉണ്ട്. കാരണം എല്ലാ ഉപദേശങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവ് ആയ പിതാവിന് ഉണ്ടാവും അല്ലെ. അപ്പൊ എന്നതുപോലെ അതിന്റെ അർത്ഥം അവര് രണ്ടും തുല്യം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവൻ അത് ഉപയോഗിച്ചാൽ മാത്രമേ അതിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അത്തരം പൈതൃകം കൊണ്ട് മാത്രമായില്ല, ബ്രാഹ്മണന്റെ യോഗ്യതകൾ അയാൾ സ്വയം സമ്പാദിക്കുക തന്നെ വേണം. അങ്ങനെ പറയില്ലേ, ഡോക്ടറിന്റെ മകൻ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഡോക്ടർ തന്നെ വേണം. തന്റെ ബ്രാഹ്മണനും ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുകയും ശരിയായ ഒരു ബ്രാഹ്മണനായി തീരുന്നതിനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്നവൻ ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ പന്താവിൽ നിന്ന് അധപ്പതിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ജന്മം കൊണ്ട് ഞാൻ ബ്രാഹ്മണനാണ് എന്ന് ചിന്തിച്ചിട്ട് അതിൽ അഹങ്കരിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവൻ താന്നു പോകും. ആത്മജ്ഞാനത്തിന്റെ പന്താവിൽ നിന്ന് അവൻ അധപ്പതിക്കുകയും ചെയ്യും എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മള് ഇതിലും കണക്റ്റാണ്, ഭക്തിയിലും അതാണ്. നമ്മൾ ഭക്തി കുറച്ച് ചെയ്യുമ്പോൾ ഞാൻ വലിയ ഭക്തനായി എന്ന് നമുക്ക് തോന്നലുണ്ടായി കഴിഞ്ഞാൽ തന്നെ കഴിഞ്ഞു. അതിന് ചൈതന്യ മഹാപ്രഭു പറയുന്നത് തന്നെ ദാസാനു എന്ന് പറയുന്നത്. ഭക്തനെന്നും കൂടെ എന്നല്ല പറയുന്നത്, ഭക്തന്റെ എന്ന് പറയുന്നത് 7 പ്രാവശ്യമാണ് പറയുന്നത്. അപ്പൊ അത്രയും താഴെ ആയിരിക്കണം നമ്മുടെ ലെവല്. കാരണം അത്രയും വിനയം കൂടിക്കൊണ്ടിരിക്കുന്നു. ഭക്തനാവുമ്പോൾ വിനയം കൂടിക്കൊണ്ടിരിക്കാന്നാ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഞാൻ ബ്രാഹ്മണനാണ് എന്ന് ചിന്തിച്ചിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്താ, അതോടുകൂടി അവൻ അധപ്പതിക്കും എന്നാ പറയുന്നത്. ഭക്തിയിലും അത് തന്നെയാണ്. നമ്മൾ വളരെ സിമ്പിളാണ്. നമ്മളില്ലെങ്കിൽ ഈ ലോകം ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് വേണ്ടിയാണ് ഈ ലോകം. അതായത് നമുക്ക് വേണ്ടി നമ്മൾ ഈ ലോകത്ത് ഉപയോഗിക്കാന്നല്ലാണ്ട് ഈ ലോകത്തിന് നമ്മൾ ആവശ്യമില്ല. അവൻ മനുഷ്യജീവിയായി പിറന്നതിന്റെ ലക്ഷ്യം അങ്ങനെ പരാജയപ്പെടും. എങ്ങനെ? കാരണം ആ ആത്മീയ ജ്ഞാനം നേടാതെ ഇത്ര നല്ലൊരു ജീവിത അവസരങ്ങൾ ഉണ്ടായതിനു ശേഷവും അത് ഉപയോഗിക്കാതെ, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആത്മഹന്താവിനൊക്കെ പറ്റി നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിലൊക്കെ പഠിച്ചാണ് അല്ലെ. അത് ദ്വിജബന്ധു എന്ന് പറയുമ്പോൾ അതെന്താണ്? ബ്രാഹ്മണനായിട്ട് ജനിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോഴെന്താണ്? അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ പറയാ, അത് പഠിച്ചിട്ടില്ലെങ്കിൽ, അത് ഉപയോഗിച്ചിട്ടില്ല, ഉപനയനൊന്നും ചെയ്യാതെ ആ വേദങ്ങളൊന്നും പഠിക്കാതിരിക്കാത്തോടത്തോളം കാലം ആ വ്യക്തിനെ ദ്വിജബന്ധു എന്നാ പറയാ. കാരണം പേരിന് മാത്രം ബ്രാഹ്മണനാണ്, പക്ഷെ അവൻ കുറെ മുന്നിലേക്ക് ഉയരാനുണ്ട്. അവിടെ എത്തുമ്പോൾ അവനെ ദ്വിജബന്ധു എന്ന് പറയാം. അതിൽ നിന്നാണ് പിന്നെ ഉപനയനമൊക്കെ കഴിഞ്ഞ് അത് വേദങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞ് പിന്നെ അത് ശരിക്കും പ്രാക്ടിക്കൽ ആക്കുമ്പോഴാണ് അതിന് തന്നെ വേറൊരു പേരും കൂടി ഉണ്ട്. ഉപനയനം, അതായത് പഠിക്കണ ഒരു സമയത്തിന് വേറൊരു പേരും കൂടി ഉണ്ട്. അതെനിക്ക് പേര് ഓർമ്മയില്ല. ദ്വിജബന്ധു, പിന്നെ അത് 2-3 സ്റ്റെപ്പ് ഉണ്ട്. പിന്നീട് ലാസ്റ്റ് എത്തുമ്പോഴാണ് ബ്രാഹ്മണന്റെ ലെവലിലേക്ക് ആ വ്യക്തി വരുന്നത്. ആദ്യം
അതിലേക്ക് പഠിക്കുക, അത് പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ ഒരു പേരുണ്ട്. അത് കഴിഞ്ഞ് അപ്പൊ ഫസ്റ്റ് പഠിക്കണ സ്റ്റാർട്ടിങ് ആണ്. ജനിച്ചപ്പോ പറയും ദ്വിജബന്ധു എന്ന് പറയും, കാരണം ബ്രാഹ്മണ ആയിട്ടില്ല. അപ്പൊ ബ്രാഹ്മണത്തിന്റെ ഒരു കണക്ഷൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവനന്ന് പഠിക്കാൻ പോകണം. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് അതിനെന്തോ പ്രബന്ധം, അതിനെന്തോ പേരാണ്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അടുത്തതാണ് ബ്രാഹ്മണൻ എന്നുള്ള പേര്. അപ്പൊ 3 സ്റ്റെപ്പ് അതിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ വേറൊരു കാര്യം എന്താണ്, ഈ ആത്മജ്ഞാനത്തിന്റെ വീഴ്ച ഭഗവത്ഗീതയിൽ 6:41-42 ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്, ആത്മജ്ഞാനത്തിന്റെ മാർഗത്തിൽ വീഴ്ച പറ്റിയ യോഗ ഭ്രഷ്ടന്മാർക്ക് ഉത്തമമായ ബ്രാഹ്മണ കുലങ്ങളിലോ ധനികരായ വൈശ്യ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴ നിരുത്താൻ പിന്നെയും അവസരം ലഭിക്കുന്നു. ഇതാണ് നമുക്ക് കിട്ടുന്ന ഭഗവാൻ തരുന്ന ഉപദേശങ്ങളിൽ. നമ്മളെ പോലുള്ളവർക്ക് എന്തെങ്കിലും നമുക്ക് ഭഗവാനിൽ പ്രാർത്ഥിച്ച് എന്തെങ്കിലും നമുക്ക് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ മുഴുവനാക്കിയില്ലെങ്കിലും അടുത്ത ജന്മത്തിൽ നമുക്ക് മുഴുവനാക്കാനുള്ള അവസരങ്ങൾ തരും എന്ന് പറയുന്ന ശ്ലോകങ്ങളാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഈ ശ്ലോകങ്ങളൊക്കെ അല്ലെ. കാരണം അങ്ങനത്തെ കുടുംബങ്ങളിലൊക്കെ നമ്മൾ ജനിക്കാനും, അതായത് അത് പ്രഭാത് സ്വാമി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പ്രഭാത് സ്വാമിയുടെ ജീവിതം തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രഭാത് സ്വാമിയുടെ ഗുരുവും ഇങ്ങനത്തുള്ള കുടുംബങ്ങൾ ഞങ്ങൾക്ക് ജനിച്ചതിന്റെ കാരണം തന്നെ ഞങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത സുഹൃതം കൊണ്ടായിരിക്കാം എന്ന് പറയുന്നു. ഈ മന്ത്രത്തിന്റെ ഈ ശ്ലോകത്തിന്റെ അഗനിസ്റ്റ് അത് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അവര് സത്യം പറയുള്ളൂ, അവര് നമ്മളോട് നുണ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഇത് സംഭവം സത്യമാണെന്ന് പ്രഭാത് സ്വാമി നമ്മളോട് പറഞ്ഞു തരാണ്. കാരണം നമ്മൾ എവിടെ വെച്ച് നിർത്തിയതോ ഭക്തി മാത്രം നമുക്ക് എന്താണ് കണ്ടിന്യൂഷൻ ഉള്ളു അല്ലെ, ബാക്കിയൊക്കെ സ്റ്റോപ്പായി പോകും. ഭക്തി മാത്രം എന്താണ് അടുത്ത ജന്മത്തിലേക്ക് നമ്മളേക്ക് കൊണ്ടുപോകുന്ന പറയുന്നത്. അത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് നോക്കിയാലേ അറിയാം. ചില കുട്ടികളെയും പല കാര്യങ്ങളൊക്കെ ചില കുടുംബങ്ങളിൽ അച്ഛനും അമ്മയും ഭക്തരായിരിക്കില്ല, പക്ഷെ മകൻ അല്ലെങ്കിൽ മകൾ ഭക്തായിരിക്കും. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കാൻ പറ്റും. നമുക്ക് പ്രാക്ടിക്കലായിട്ട് നമുക്ക് പല കാര്യങ്ങളും ഇപ്പോഴെ തന്നെ മനസ്സിലാക്കാൻ പറ്റാവുന്നതാണ്. അതൊക്കെ മായാമോഹിതനായ അവസരങ്ങളും ഒരാൾ നഷ്ടപ്പെടുത്തുന്ന പക്ഷം സർവശക്തനായ ഈശ്വരൻ അവന് നൽകിയിട്ടുള്ള മനുഷ്യജന്മം പാഴായി പോയത് തന്നെ. ഇത് നമ്മളിപ്പോ പറഞ്ഞു തന്നെയാണ് അല്ലെ. കാരണം നമ്മൾ ഈ നല്ലൊരു ശരീരവും നല്ലൊരു ജീവിതവും നമ്മുടെ 4 കാര്യങ്ങളാണ് നമുക്ക് ജന്മം കൊണ്ട് കിട്ടുന്ന കാര്യങ്ങൾ. അത് നമ്മളെ കയ്യിലല്ല. ശരിക്കും പറയുന്നതൊക്കെയാണ് നമുക്ക് കിട്ടണ കുലം, അത് അച്ഛനമ്മ ഉണ്ടായിട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. 2 നമുക്ക് കിട്ടണ വിദ്യാഭ്യാസം, പിന്നെ സൗന്ദര്യം, ധനം. ഇത് 4 നമ്മളെ മുൻജന്മ സുഹൃതം കൊണ്ട് കിട്ടണമെന്നാണ് പറയുന്നത്. അപ്പൊ അതിന് പറഞ്ഞ് നമുക്കിപ്പോ വലിയ പൈസക്കാരനാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. എന്താ, അംബാനിയുടെ മകനായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു അല്ലെ. വളരെയധികം കഷ്ടപ്പെടുന്ന ജനങ്ങള്, വളരെയധികം നമ്മളെല്ലാവരും വളരെ പ്രയത്നിക്കുന്നവരാണ്. എല്ലാവർക്കും ധനം കിട്ടും. ഇപ്പൊ അംബാനി വർക്ക് ചെയ്യണതിന്റെ 10,000 വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ നോക്കിയാൽ അറിയാം. സാധാരണ രീതിയിൽ ഇപ്പൊ വർക്കല്ല, ഹാർഡ് വർക്കല്ല നമ്മൾ ഇത് കിട്ടുന്നത്. ഇതിന് പല കണക്ഷൻസും ഉണ്ട് എന്ന് പറയുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജന്മങ്ങളായിട്ടൊക്കെ ഇതിന് ബന്ധമുണ്ട്. അപ്പൊ ഭക്തി എന്തായാലും അടുത്ത ജന്മത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയിരിക്കും. അത് ഭഗവാൻ ഗ്യാരണ്ടി തരാണ്. അതാണ് ഈ ഭഗവത്ഗീതയില് 6:41-42 ശ്ലോകങ്ങളില് പറഞ്ഞു തരുന്നത്. അപ്പൊ നിയാഗമങ്ങളായ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവന് കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് ഉയർച്ച തീർച്ചയായിട്ടും ലഭിക്കും. അപ്പൊ എന്താണ്, നിയമത്തിന്റെ അനുസരിച്ച്, വൈദിക നിയമങ്ങൾക്കനുസരിച്ച്, അല്ലെങ്കിൽ സാധന ഭക്തിയിലൂടെ. അത് സാധന ഭക്തി എന്ന് പറയുമ്പോൾ ഒരു നിയമമാണ് അല്ലെ. നമ്മൾ ഡെയിലി ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമമുണ്ട്, ജനറൽ ആയിട്ടുള്ളത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി പതുക്കെ എന്താണ് ആത്മീയജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് ഉയരാൻ കഴിയും. അതാണ് നമ്മളിത് ചെയ്യണം, ഡെയിലി ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞത്. വേദനകളിലും എല്ലാത്തിലും അതന്നെ പറഞ്ഞത്, ഇന്ന് ചെയ്യണം, ഇന്ന് ചെയ്യാൻ പാടില്ല എന്ന്. അങ്ങനെ നിയമത്തിലൂടെ, ജീവിതം ഒരു നിയമത്തിൽ കൂടെ നടന്നു പോയാലോ നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. അത് ഭൗതികതയായാലും അങ്ങനെ തന്നെയാണ് അല്ലെ. നമുക്കൊരു ടൈം ടേബിൾ ഉണ്ട്, ആ ടൈം ടേബിൾ നമുക്ക് തെറ്റിക്കാൻ പറ്റില്ല. തെറ്റിക്കഴിഞ്ഞാൽ എല്ലാവരും തകിടം മറിയും. ഇത് തന്നെ ആത്മീയതയിലും അങ്ങനെ തന്നെയാണ്. ഒരു നിയമമുണ്ട്, ആ നിയമത്തിലൂടെ മുന്നേറിയാലോ. ഇതും ഒരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രം നമ്മൾ പഠിക്കണ, ആ ശാസ്ത്രം നമ്മൾ പ്രയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ശാസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉന്നതി കിട്ടണ അതിന് നിയമങ്ങളുണ്ട്. ആ നിയമത്തിലൂടെ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അല്ല, ഭക്തി എന്ന് പറയുന്നത് അത് എല്ലാവരും ഉള്ളിലുള്ള കാര്യമാണ്. എല്ലാവർക്കും ഭക്തിയുണ്ട്. ഭക്തി ഇല്ലാത്ത ഒരു മനുഷ്യനും ഇല്ല. പക്ഷെ എന്താണ്, ഭക്തി നമ്മൾ എത്രയും ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്, അതാണ് കഴിവ്. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ സാധന ഭക്തി ചെയ്യണമെന്ന് പറയുന്നത്. അത് പലർക്കും പല ലെവലായിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ചിലർക്ക് പെട്ടെന്നായിരിക്കും, ചിലര്
ആത്മീയമായിട്ടുള്ള മുന്നേറ്റം നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. അത്ര സ്പീഡിൽ അവര് ഓരോ കാര്യങ്ങൾക്ക് അവർക്ക് കടക്കാൻ പറ്റും. നമ്മളിപ്പോ ചുറ്റുപാടും ശ്രദ്ധിച്ചാൽ മതിയും ചില ആചാര്യന്മാരെയും പെട്ടെന്നായിരിക്കും അവർ ഉയർച്ച വരുന്നത്. ചില സ്പാർക്ക് എന്ന് പറയില്ലേ, അങ്ങനെ ആയിരിക്കും അവർ കിട്ടാം. അപ്പൊ അതൊക്കെ ഇതിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ എന്താണ്, എന്ത് തന്നെയായാലും നമ്മൾ എന്താണ് നിയമാകമായ, അതായത് നമ്മളെ ചില റൂൾസും റെഗുലേഷൻസും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാലേ നമ്മൾ എവിടേക്ക് കടക്കുള്ളൂ, ആത്മീയതയിലേക്ക് നമുക്ക് അല്ലെങ്കിൽ ഭക്തിയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. വളരെ വളരെ ജന്മങ്ങളിലൂടെ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തിയ ഒരാൾ ഈശ്വരെങ്കിൽ സർവാത്മാനം ചെയ്തതുകൂടി അയാൾ പൂർണ്ണനായി തീരും. അത് ഒരു ജന്മമൊന്നും കൊണ്ട് പറ്റൂല അല്ലെ. നമുക്കറിയാം ഒരു ജന്മം കൊണ്ടൊന്നും നമുക്ക് ഭക്തനായി തീരാനുള്ള കഴിവ് നമുക്ക് കിട്ടില്ല, വളരെ അപൂർവത്തിൽ കിട്ടായിരിക്കാം. അത് ഭഗവാന്റെ കരുണയാണ്. സാധാരണ രീതിയിൽ പല ജന്മങ്ങള് പറഞ്ഞ അനേകായിരം ജന്മങ്ങൾ ചിലപ്പോൾ വേണ്ടി വരും എന്ന് പറ്റും. അങ്ങനെ അനേകായിരം ജന്മങ്ങള് ഭഗവത് സേവനം ചെയ്തത് കൊണ്ടാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാരണം ബ്രഹ്മാവ് ഭഗവാൻ കളിക്കുന്നത് കാണാൻ വേണ്ടി ഭഗവാൻ അവതരിച്ച് ഭഗവാൻ എവിടെയെന്ന് അറിയാൻ വേണ്ടി വരുമ്പോൾ എന്താ കാണുന്നത്, ഭഗവാൻ ആരെ കൂടെയാണ് കളിക്കുന്നത്, ഗോപകുമാരങ്ങൾ കൂടെ കളിച്ചുകൊണ്ടിരിക്കണം അല്ലെ. അതായത് കൃഷ്ണന്റെ മേളിലാണ് അവര് ഗോപകുമാര് കയറിയിരിക്കുന്നത്, അങ്ങനെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിന്റെ കാരണം എന്താണ്, ആ ഗോപന്മാര് അത്രയും ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള ആ പുണ്യകർമ്മങ്ങൾ കൊണ്ടാണ് ഭഗവാനായിട്ട് അങ്ങനെ കളിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഒരു ജന്മത്തില് അങ്ങനെ പല ജന്മങ്ങളിൽ കൂടിയാണ് നമ്മള് ആ നിലവാരത്തിൽ ആത്മജ്ഞാനത്തിന്റെ ഉള്ള നിലവാരത്തിലേക്ക് ഉയരുന്നത്. ഒരാൾ ആരംഭത്തിൽ തന്നെ ആത്മസമർപ്പണം ചെയ്യുന്നെങ്കിൽ ഭക്തി മാർഗ അവലംബിക്കുന്ന കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയ്ക്ക് തന്നെ തരണം ചെയ്യപ്പെടുന്നു. അപ്പൊ എന്താണ് ഭക്തി മാർഗം? ഭക്തി നമുക്ക് പല മാർഗങ്ങളുണ്ട്, പല മാർഗത്തിൽ കൂടെ നമുക്ക് ആത്മസമർപ്പണം ചെയ്യാം. പക്ഷെ ഭക്തി മാർഗത്തിൽ കൂടെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, എല്ലാ മാർഗത്തിന്റെ ഒരു ഷോർട്ട് കട്ട് ആയിട്ടാണ് നമ്മൾ പറയുന്നത് ഭക്തി മാർഗം എന്ന് പറഞ്ഞത്. കാരണം അത് എല്ലാതെ എത്തുന്നത് എന്നാണ്, ഭക്തിയിലേക്കാണ് എത്തുന്നത്. അപ്പോ ഭക്തി മാർഗത്തെ അവലംബിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് തന്നെ എല്ലാ ഘട്ടങ്ങളും തരണം ചെയ്യാൻ കഴിയുന്നു എന്നാ പറയുന്നത്. അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് നമുക്കറിയാം സിദ്ധന്മാരുണ്ട്, പലതരം സിദ്ധകൾ നമ്മൾ പഠിച്ചിട്ടില്ല, അടുത്തതിലാണ് വരുന്നത്. പലതരം സിദ്ധികളെ പറ്റി പറയുന്നുണ്ട്. വളരെയധികം ചെറുതാവാൻ പറ്റും, വലുതാവാൻ പറ്റും, പറക്കാൻ പറ്റും, അങ്ങനെ അങ്ങനെ പല സിദ്ധികള് പറയുന്നുണ്ട്. അപ്പൊ അതന്നെ അണിമ എന്നൊക്കെ പറഞ്ഞു വരുന്നത്. അത് അടുത്തതിൽ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് വരും. ഭക്തിരസാമൃത സിന്ധുവിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെ എന്ന് പറയുമ്പോ പ്രഭാസ്വാമി പറയുന്നുണ്ട്, ഇത് പറക്കണം എന്ന് വെച്ചാൽ ഇപ്പൊ ആൾക്കാരല്ലാണ്ട് വിമാനത്തിൽ കയറി അങ്ങോട്ട് പറഞ്ഞാൽ പോരെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അത് കഴിഞ്ഞിട്ട് എന്താ നെക്സ്റ്റ് എന്താണ്, നമുക്കൊരു സിദ്ധി കിട്ടി, ശരി, ആ സിദ്ധി കിട്ടിയിട്ട് നെക്സ്റ്റ് എന്തിലേക്കാ കിടക്കുന്നത് നമ്മള്. അതാണ് ലാസ്റ്റ് എന്താണ്, സിദ്ധി കിട്ടിയ വ്യക്തിയായാലും പതുക്കെ പതുക്കെ ഭക്തിയിലേക്ക് കടന്നേ പറ്റൂ. ആനന്ദത്തിൽ കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനന്ദം, അല്ലെങ്കിൽ വീണ്ടും അതല്ലാതെ ഭൗതികതയിലേക്ക് താഴുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതികവാദിയും ആത്മീയവാദിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾ ഒറ്റയടിക്കുള്ള ഘട്ടം എന്ന് പറഞ്ഞത് ഭക്തിമാർഗമാണ്. ഇതിലെല്ലാ വഴികളും നമ്മൾ ഒരു വഴി കൂടെ കയറി പല വഴി കൂടെ പോരേണ്ട ആവശ്യമില്ല. പോണോണ്ട് കുഴപ്പമൊന്നുമില്ല, തെറ്റൊന്നും പറഞ്ഞില്ല. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പല മാർഗത്തിൽ കൂടെ എൻ്റെ അടുത്ത് വരാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗവും അതാണ് ലക്ഷ്യം. ആ മാർഗം എന്ന് പറയുന്നത് ഭക്തി മാർഗമാണ് എന്നാ പറയുന്നത്. ഭഗവത 1866 പറഞ്ഞിട്ടുള്ളത് പോലെ ഭഗവാൻ തന്നെ ശരണം പ്രാപിച്ചുള്ള ജീവന്റെ യോഗക്ഷേമങ്ങൾക്കാരും സ്വയം ഏറ്റെടുക്കുകയും പാപകർമ്മ ഫലങ്ങളിൽ നിന്ന് അയാളെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. അൾട്ടിമേറ്റ് ആണ് ഭഗവതി ലാസ്റ്റ് വന്ന് പറഞ്ഞു നിർത്തത് എന്താണ്, ഭഗവാൻ സർവധർമ്മ പരിത്യേജ മാമക ശരണം പ്രജ, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കാൻ. അധർമ്മം എന്നല്ല പറയുന്നത്, നമ്മൾ ചെയ്യുന്ന ധർമ്മങ്ങൾ, അതായത് വേദങ്ങളായാലും അതുപോലെ തന്നെ നമ്മളെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന പലതരം കടമകളൊക്കെ ഉണ്ട് നമുക്കല്ലേ, ഇതൊക്കെ വേണ്ടാന്ന് വെക്കാന്ന് പറഞ്ഞത്. അതാ ലാസ്റ്റ് പൊസിഷൻ. ഭക്തൻ എന്ന് പറഞ്ഞ ആ പൊസിഷനിൽ ആ ഭക്തൻ എത്തിയിരിക്കും. ആ ഭക്തന്റെ കാര്യമാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് പാപം എന്നുള്ള സബ്ജക്റ്റ് ഇല്ല, അത് മുഴുവനും ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഗ്യാരണ്ടി തരുന്നതാണത്. കർമ്മകാണ്ഡത്തിൽ വളരെ പാപകർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്, ജ്ഞാനകാണ്ഡത്തിൽ താരതമ്യേന പാപകർമ്മങ്ങൾ ചുരുക്കമാണ്. അപ്പൊ വേദങ്ങളിലായാലും ഇപ്പൊ കർമ്മകാണ്ഡത്തിലായാലും വളരെയധികം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിലും പാപകർമ്മങ്ങളൊക്കെ കാണാമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ജ്ഞാനകാണ്ഡത്തിലും ചെറിയ പാപകർമ്മങ്ങൾ ചുരുക്കമാണ്. അതാണ് പറയുന്നത്. അത് ഭക്തിയോഗത്തിൽ ഇതൊന്നുമില്ല. ഭക്തിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവനെ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം ഒട്ടുമില്ല എന്ന് തന്നെ പറയാം. ഭക്തി മാർഗത്തിൽ സഞ്ചരിക്കുന്നവന് പാപകർമ്മങ്ങളില്ല എന്നാ പറയുന്നത്. ഭക്തന് അവിടുത്തെ ഗുണങ്ങൾ തന്നെ ലഭ്യമാകുന്നു. ഭക്തനെ സംബന്ധിച്ച് അവിടുത്തെ ഗുണങ്ങൾ തന്നെ ലഭ്യമാകുന്നു. ഭഗവാന്റെ അതേപോലത്തുള്ള ഗുണങ്ങൾ ആർക്ക് കിട്ടും?
ഭക്തന് ലഭിച്ചിരിക്കും. അതാണ് ഭക്തി മാർഗത്തിലേക്ക് നമ്മള് മുന്നേറണം എന്ന് പറയുന്നത്. ഒരു യഥാർത്ഥ ഭക്തൻ ബ്രാഹ്മണ കുലത്തിൽ ജന്മമെടുത്തില്ലെങ്കിലും അയാൾക്ക് യാഗാദികൾ ചെയ്യുന്നതിന് അധികാരമുള്ള ബ്രാഹ്മണന്റെ യോഗ്യതകൾ താനെ ലഭിക്കുന്നു. ഒരു ഭക്തനെ സംബന്ധിച്ച് ഓട്ടോമാറ്റിക്കുള്ള ബാക്കി എല്ലാ ഗുണങ്ങളും തന്നെത്താനെ വന്നു ചേരും. അതെന്ന് പറഞ്ഞത് ഭക്തനാവാൻ അതിനു വേണ്ടി പരിശ്രമിക്കുക. അപ്പൊ പിന്നെ അവിടെ യാഗാദികൾ ചെയ്യുന്നതിനോ മറ്റുള്ള കാര്യത്തിനോ ഒന്നും പ്രശ്നമില്ല. ആ വ്യക്തിക്ക് അതിനുള്ള ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ കിട്ടിയിരിക്കും. സർവശക്തനായ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ആത്മാർത്ഥ ഭക്തനെ ശരിയായ മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയും. കാരണം ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഭഗവാൻ എന്താണ്, നമുക്ക് എന്താണ് നിർദ്ദേശങ്ങൾ, ഏത് സമയത്ത് എന്ത് നിർദ്ദേശങ്ങളാണ് തരേണ്ടതെന്ന് അറിയാം, പ്രത്യേകിച്ച് ഭക്തനെ സംബന്ധിച്ച്. അപ്പൊ ഭക്തന്റെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കി അതിനനുസരിച്ച് നമ്മളെ മുന്നിലേക്ക് കൊണ്ടുപോകും. അതാണ് ഭക്തന്റെ പ്രത്യേകത. ശ്രീമദ് ഭാഗവതം പറയുന്നു, സ്വപാദമൂലം ഭജത പ്രിയസ്യ തത്താന ഭാവസ്യ ഹരിപരേശ വികർമ്മയച്ചോത്പതിതം കദോജിത് തുനോദേതി സർവം ഹൃദി സന്നിവിഷ്ടം. അതിൽ പറയുന്നത് ഭഗവാൻ ഭക്തനിൽ അത്രത്തോളം കൃപാമയനാണ്. ഭക്തൻ ചിലപ്പോൾ വികർമ്മമായി ബന്ധപ്പെടുന്നു എങ്കിൽ പോലും, വേദവിരുദ്ധമായ പ്രവർത്തികൾ ഏർപ്പെടുന്നുവെങ്കിൽ പോലും അവന്റെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് ഭഗവാൻ അവനെ വിലക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാന് അത്രത്തോളം പ്രിയപ്പെട്ടവരാണ്. അതാണ് നമ്മിപ്പോ പറഞ്ഞത്. കാരണം നമ്മൾ നാമജപം, അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ കീർത്തനം, ശ്രവണം, സ്മരണം, അതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ തെറ്റായിട്ടൊരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും അത് ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ വിലക്കിക്കൊണ്ടിരിക്കും. നമ്മൾ അറിയാതെ തന്നെ ആ തെറ്റുകളിൽ നിന്ന് നമ്മളെ പതുക്കെ നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കും. കാരണം ഭഗവാന് ഭക്തനെ അത്ര ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ഭഗവാന് ഭക്തന് അത്രയും പ്രിയപ്പെട്ടവനാണ് എന്ന് പറഞ്ഞത്. അപ്പൊ അതൊരത്രയും ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറയാം, പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി. നമ്മൾ കോളേജിലോ സ്കൂളിലോ നല്ല കുട്ടികളുണ്ട്, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളെന്ന് ടീച്ചേഴ്സിന് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലെ. അതേപോലെ തന്നെ അപ്പൊ അവൻ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ ഉണ്ടെങ്കിൽ അവനോട് പറഞ്ഞ് മനസ്സിലായി, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, ഒന്നും കൂടെ അവനൊരു പ്രയോറിറ്റി കൂടുതലായിരിക്കും മറ്റുള്ള കുട്ടികളിൽ വെച്ച്. ഇത് തന്നെയാണ് ഭക്തൻ. അതിന്റെ അർത്ഥം ടീച്ചേഴ്സിനെ മറ്റുള്ളവർ ദേഷ്യം എന്നല്ല, മനസ്സിലായി. പഠിക്കുന്ന കുട്ടികളോട് ചെറിയൊരു അറ്റാച്ച്മെന്റ് കൂടുതലായിരിക്കും. ഇത് തന്നെയാണ് ഭക്തന്റെ കാര്യത്തിലും ഭഗവാൻ ചെയ്യുന്നത്. കാരണം ഭക്തന്റെ ലക്ഷ്യം എന്താണ്, ഭഗവാനിലേക്ക് എത്താൻ എന്നുള്ളതാണ്. അപ്പൊ എന്താണ്, അവൻ ചെയ്യുന്ന തെറ്റുകൾ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അവനെ ചൂണ്ടിക്കാട്ടി അതിലേക്ക് കൊണ്ടുപോകും. അതാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ നമ്മൾ പരീക്ഷിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞു, പരീക്ഷണം കൂടുതലായിരിക്കും ഭക്തന്. കാരണം എന്താ പറയുക, ടോപ്പ് പഠിക്കുന്ന കുട്ടികൾക്കായിരിക്കും കൂടുതൽ സ്ട്രെസ് ഉണ്ടാവും അല്ലെ, കൂടുതൽ പഠിക്കാനും കാര്യങ്ങളും പറയാം. അതാണ് ഈ പരീക്ഷണ ഘട്ടത്തിൽ നമുക്ക് സംഭവിക്കുന്നത്. ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ പരീക്ഷണങ്ങൾ കൂടി വരും എന്ന് പറഞ്ഞത്. നമുക്ക് പഠിക്കാനില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അത്ര ലെവലിലേക്ക് നമ്മൾ ഉയരാത്ത കാരണം കൊണ്ട് നമുക്ക് അങ്ങനത്തെ ടെൻഷൻ നമുക്ക് ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അത്ര ലെവലിലേക്ക് ഉയരുമ്പോഴാണ്. അപ്പൊ നമുക്കറിയാം, സുധാമാരെ അല്ലെങ്കിൽ പല കാര്യങ്ങളും പല ലെവലിൽ, ഇപ്പൊ കുന്തിദേവരി ആണെങ്കിലും ഒക്കെ ഭക്തന്മാർക്ക് ഇവരെ കാര്യം തന്നെ, പാണ്ഡവരെ കാര്യം തന്നെ നോക്കിക്കോ. പാണ്ഡവരുടെ ലൈഫ് എന്താണ് നമുക്കറിയാം. അപ്പൊ ഭക്തരെ സംബന്ധിച്ച് പരീക്ഷണ ഘട്ടങ്ങൾ കൂടുതൽ തന്നെയായിരിക്കും. അവരെ അത്രയും ഉയർത്തി കൊണ്ടുവരികയാണ് ചെയ്യുന്നത് ഭഗവാൻ. അത് നാരദ മഹർഷിയുടെ മുൻജന്മ കഥ, ഇതൊക്കെ നമുക്കറിയാം. പല കഥകളും അതിനോട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ പറ്റും. ഭഗവാനോട് അടുക്കുമ്പോ ഭഗവാൻ ഓരോന്നായിട്ട് എടുത്തു കളയാണ്. അതിനൊരു ചെറിയ കഥ പറഞ്ഞു വന്നപ്പോഴാണ് നമുക്ക് പ്രഭാതസ്വാമി അതുപോലെ തന്നെ ഇവിടെ ലാസ്റ്റ് സമയമാകുമ്പോ പല കാര്യങ്ങളും വിട്ടു പോവാണ്. അതിന് ലാസ്റ്റ് ഏതൊരു ബിസിനസിന്റെ എന്തോ ഇതായിരുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് അത് കംപ്ലീറ്റ് പോവാണ്. അപ്പോഴാണ് പ്രഭാസ്വാമി ഉള്ളിലൊരു ചിന്ത വരുന്നു. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഭഗവാൻ എന്നെ എടുത്തു. കാരണം ഭഗവാൻ ആ ഭൗതികമായിട്ടുള്ള ഓരോന്ന് കട്ട് ചെയ്ത് കളയും. അങ്ങനെ കട്ട് ചെയ്ത് ലാസ്റ്റ് നമ്മളെ മാത്രം അങ്ങോട്ട് എടുക്കും. അതാണ് നമ്മൾ എപ്പോഴും പറയും, ഭഗവാൻ പരീക്ഷിക്കുന്നു ജനറൽ ആയിട്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ മന്ത്രത്തിൽ ഭക്തൻ ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ തെറ്റ് തിരുത്താൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഈ മന്ത്രത്തില് ഒരു ഭക്തൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്റെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് തെറ്റ് തിരുത്താൻ പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനോട് പറയാണ്, എന്റെ ഹൃദയത്തിൽ ഇരുന്നിട്ടുള്ള ഭഗവാനെ എന്റെ തെറ്റുകൾ തിരുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ശരിക്കും ഒരു ഭക്തൻ ചെയ്യുന്നത്. ഈശ്വരൻ സർവവും അർപ്പിക്കുന്നത് കൊണ്ട്
ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നത് കൊണ്ട് മാത്രം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങളായി തീരുന്നു. നമ്മളല്ലാതെ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെന്താണ്? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അപ്പൊ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറിത്തീരും. അതാണ് ഈ മന്ത്രത്തിൽ കാണുന്നത്. നമ്മൾ എല്ലാതും ഭഗവാനെ സമർപ്പിക്കുകയാണ് അല്ലെ. എന്താണ്? എന്റെ പുരോഗതി എന്നാണ് ആത്മീയ പുരോഗതി, ഭക്തിപരമായിട്ടുള്ള പുരോഗതിയിൽ അതിൽ തടസ്സമുണ്ടാകുന്ന എല്ലാതും മാറട്ടെ എന്നാണ് ഈ മന്ത്രത്തിൽ പറയുന്നത് തന്നെ. ഈശ്വരൻ 2 രീതിയിലാണ് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. അപ്പൊ നമ്മ പറയുന്നുണ്ട് 2 രീതിയിലാണ് സാധാരണ ഭഗവാൻ നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഒന്ന്, ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേന ഒരു രീതി നമുക്കറിയാം, ഋഷിമാര്, അതേപോലെ വേദങ്ങള്, പിന്നെ ആത്മീയ ഗുരുക്കന്മാര്, ഇങ്ങനെ ഒരു രീതി. മറ്റൊരു രീതി എന്ന് പറഞ്ഞത് ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് നേരിട്ട് നൽകുന്നതാണ്. അപ്പൊ 2 രീതിയിലാണ് ഭഗവാൻ എന്താണ് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഒന്ന് നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് നിർദ്ദേശം നൽകും. ഒന്നെന്ന് പറഞ്ഞത് എന്താണ്? ശാസ്ത്രങ്ങള്, വേദങ്ങള്, അല്ലെങ്കിൽ ഋഷീശ്വരന്മാര്, അല്ലെങ്കിൽ ആത്മീയ ഗുരുക്കന്മാര് മുഖേനയും നമുക്ക് ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇങ്ങനത്തെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കാൻ നമ്മ ആഗ്രഹം വരാ എന്ന് പറയുന്നത് തന്നെ ഭഗവാൻ നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നതാണത്. അങ്ങനെയാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നമുക്കിത് ആഗ്രഹം, അത് ശാസ്ത്ര ഗ്രന്ഥങ്ങൾ, വേദഗ്രന്ഥങ്ങൾ പഠിക്കണം, ആ ഒരു മന്ത്രം ചൊല്ലണം, ഇങ്ങനൊക്കെ ചെല്ലണം, ആ ചിന്ത വരുന്നത് തന്നെ ഭഗവാൻ നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നതാണ്. ഇന്ന് കുറച്ച് ഫിറ്റ് ആയിട്ടുണ്ട്, ഇനി കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറയണത് പോലെ നമ്മളെ പതുക്കെ കൊണ്ടുപോകണാണ്. അങ്ങനെയാണ് നമ്മൾ ഗുരുവിലേക്ക് നമ്മളെ കണക്ട് ചെയ്തു തരുന്നത്. അങ്ങനെ ഗുരുവിൽ കൂടി കൂടുതൽ നമ്മൾ ഉന്നതിയിലേക്ക് അടക്കും. അത് തന്നെ ഭഗവാൻ എന്താണ്? ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ആരെ എങ്ങനെ കണക്ട് ചെയ്യണം, എന്ത് ചെയ്യണം, ഏത് ഗ്രന്ഥം വായിക്കണം, ആരോട് കാണണം, ഇതൊക്കെ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരുന്ന് തരും. അങ്ങനെ 2 രീതിയിൽ നമുക്ക് ഭഗവാനിൽ നിന്ന് മാർഗനിർദ്ദേശം ലഭിക്കും. ഇപ്രകാരം ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഒരു ഭക്തൻ നമുക്ക് ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി, വേറൊന്നും വേണ്ട. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസവും ഭഗവാനിൽ ആത്മജ്ഞാനം അല്ലെങ്കിൽ ശരണാഗതിക്കുള്ള അത്ര ഒരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി, ബാക്കി എല്ലാതും ഭഗവാൻ തന്നുകൊള്ളും. അത് ഭഗവതിയിൽ പറയുന്നുണ്ട്, അങ്ങനത്തെ ശ്ലോകങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ ഭക്തന് ദർശനം നൽകുന്നത്. ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നതിന് ഒരാൾക്ക് അവസരം കിട്ടിയാൽ തീരുമാനിക്കാം അയാൾ ഈശ്വരാനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നു. അപ്പൊ ഗുരുവിൽ ത്രൂ ആണ് എപ്പോഴും ഭഗവാനായിട്ട് കണക്ഷൻ വരുന്നത് നമുക്ക്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, ഒരു ഗുരുവിനെ കിട്ടി. ഗുരു എന്ന് പറയുമ്പോൾ നമുക്ക് പ്രാക്ടിക്കലായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്കൊരു ഗുരു ഉണ്ട് അല്ലെ. നമുക്കിപ്പോ എന്താണ്? പ്രഭാത് സ്വാമിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ മുഴുവനും പ്രഭാത് സ്വാമിയുടെ ഭാവാർത്ഥത്തിൽ കൂടിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത് അല്ലെ. അപ്പൊ നമുക്ക് അങ്ങനെ പറയാം. പിന്നെ പല ലെവലുകൾ അതിലുണ്ട് ജനറൽ ആയിട്ട് പറയുമ്പോ. അപ്പൊ ഒരു ഗുരുവിൽ കൂടിയാണ് നമുക്ക് ഭഗവത് ദർശനം നമുക്ക് ലഭിക്കുന്നത് അല്ലെ. വേദങ്ങളാണെങ്കിലും എന്താണ്? ഇല്ലാത്ത വ്യാസദേവനാണ് രചിച്ചത് അല്ലെ. വ്യാസദേവനാണ് രചിക്കാന്നല്ല, അത് ക്രോഡീകരിച്ചത്. അപ്പൊ അവിടെ നിന്ന് വരുന്നത്. അപ്പൊ എന്താണ്? അത് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ എന്താണ്? ഭഗവാൻ ഒരു ഗുരുവിൽ കൂടിയാണ് ഭക്തനിലേക്ക് എത്തുന്നത്. നേരിട്ടല്ല ഭഗവാൻ വരുന്നത്. എപ്പോഴും ഒരു കണക്ഷൻ ഉണ്ടാവും. ആ കണക്ഷൻ ത്രൂ ആയിരിക്കും നമുക്ക് തരുന്നത്. ഒരു വ്യക്തി ഉണ്ടാവും നമുക്ക് അതിന്റെ പിറകെ. നമുക്ക് ഉന്നതിയിലേക്ക് ഭക്തിയിലേക്ക് കടക്കുമ്പോ ഏതെങ്കിലും ഒരു ലിങ്ക് നമുക്ക് ഉണ്ടാവും. അങ്ങനെ ആയിരിക്കും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് എവിടെയെങ്കിലും ഒരു ലിങ്ക് കണക്റ്റഡ് ആയിട്ടുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ അതിലേക്ക് എത്തുന്നത്. ഭഗവാന്റെ അപദാനങ്ങൾ കേൾക്കുന്നതും കീർത്തിക്കുന്നതും പവിത്ര കർമ്മമാണ്. അത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ശ്രവണ കീർത്തന സ്മരണ. വളരെ സിമ്പിൾ ആണ്. അതിൽ ശ്രവിക്കുകയും കീർത്തിക്കുകയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. എല്ലാ ജീവജാലങ്ങളും ഹിതകാംക്ഷിയാകിയാൽ എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഈശ്വരൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും സന്തോഷം കിട്ടാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും തന്നെ പറ്റി പാടണം, തന്നെ പറ്റി കേൾക്കണം എന്ന് ഈശ്വരൻ ആഗ്രഹിക്കുന്നു. നമ്മളും അത് തന്നെയല്ലേ? നമ്മളും ചിന്തിച്ചാൽ അറിയാം അല്ലെ. അപ്പൊ ഭഗവാന്റെ അംശമാണ് നമ്മള്. അപ്പൊ ഭഗവാനും അത് തന്നെയായിരിക്കും. നമ്മൾ അങ്ങനെ തിരിച്ചു ചിന്തിച്ചാൽ മതി. അപ്പൊ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ എന്താ ചിന്തിക്കുക? എല്ലാവരും എന്നെ കീർത്തിക്കണം, എന്നെ ആരാധിക്കണം, എന്നെ കുറിച്ച് പറയണം, നല്ലത് പറയണം, ഇതൊക്കെ നമ്മൾ ചിന്തിക്കും. ഇത് തന്നെയാണ് ഭഗവാൻ. അപ്പൊ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പക്ഷെ നമ്മളെ ചിന്താഗതി എന്നൊരു ഭൗതികമായി അത് ആത്മീയ ലെവലിലാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അത് മനസ്സിലാവും. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഹിതകാംക്ഷിയാണ്. ഈശ്വര കഥകൾ കേട്ടും കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നവനെ അനാവശ്യമായ കാര്യങ്ങൾ ആഗ്രഹമില്ലാത്തതും ഈശ്വരയിൽ ഭക്തി ഉറക്കുകയും ചെയ്യുന്നു. അതാണ് നമ്മൾ കേൾക്കണം. ശ്രവണം വളരെ ഇമ്പോർട്ടൻസ് ആണ്. 7 ദിവസം കൊണ്ടാണ് നമുക്കറിയാം പരീക്ഷിത് മഹാരാജാവിന്
ഇത് കിട്ടിയത്, ആത്മസാക്ഷാത്കാരം ലഭിച്ചത് ശ്രവണം കൊണ്ട് മാത്രം ലഭിക്കുകയാണ്. 7 ദിവസം ഉള്ളെന്ന് മനസ്സിലായതോടുകൂടി ശ്രവണം മാത്രം, വേറെ ഒന്നും കഴിക്കാതെയാണ് അല്ലെ, തപനിഷ്ഠയിലാണ് ചെയ്യുന്നത്. അങ്ങനെ ശ്രവണത്തിൽ. അപ്പൊ അതാണ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാനിൽ ഭക്തി ഉറച്ചിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭഗവാന്റെ കഥകൾ കേട്ടുകൊണ്ടിരിക്കണം. ഈ നിലവാരത്തിലെത്തിയ ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ ലഭിച്ചവനായിത്തീരുന്നു. അങ്ങനെ ഉയർന്നു കഴിഞ്ഞാൽ ബ്രാഹ്മണന്റെ പൊസിഷൻ, ബ്രഹ്മത്തെ അറിയുന്ന പൊസിഷൻ അല്ലെങ്കിൽ ഭഗവാനെ അറിയുന്ന പൊസിഷനിലേക്ക് ആ വ്യക്തി എത്തിയിരിക്കും. പ്രകൃതിയുടെ താഴ്ന്നതരം ഗുണങ്ങൾ, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെ ജനറൽ ആയിട്ട് നമുക്ക് 3 ഗുണം ഉണ്ടെങ്കിലും രജോ ഗുണവും തമോ ഗുണമാണ് ഏറ്റവും കൂടുതലുള്ളത്. പബ്ലിക്, അതായത് ഭൗതികവാദികളിൽ നമ്മളെ പോലെ എല്ലാവരിലും ഏറ്റവും കൂടുതലുള്ളത് രജോ ഗുണവും തമോ ഗുണമാണ്. അതിൽ ഏറ്റവും കൂടുതലുള്ളത് രജോ ഗുണമാണ്. കാരണം എന്താണ്? രജോ ഗുണം എന്ന് പറഞ്ഞാൽ ആസക്തിയാണ് അല്ലെ. ഭഗവതനം പഠിച്ചു കഴിഞ്ഞു ഭയങ്കര ആസക്തിയായിരിക്കും. നമുക്ക് എന്ത് കിട്ടിയാലും മതി വരില്ല അല്ലെ. ഒരു കാര്യം കിട്ടും, അതിൽ നിന്ന് അടുത്ത് വിടും, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രജോ ഗുണമാണ്. ഈ രജോ ഗുണം തമോ ഗുണം അവനിൽ നിന്ന് എന്നേക്കുമായി തിരോഭവിക്കുന്നു. പ്രകൃതിയുടെ താഴ്ന്ന ഗുണങ്ങളാണിത്. അത് ഭഗവാനിലെ വിശ്വാസവും ഭഗവാനിലെ ആത്മസമർപ്പണം ഉണ്ടാവുമ്പോഴും നമ്മളിലുള്ള രജോ ഗുണവും തമോ ഗുണവും മാറും. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് വലിയ ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കേണ്ട ഇപ്പൊ ആവശ്യമില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ, അതായത് രജോ ഗുണവും തമോ ഗുണവും അവനിൽ നിന്ന് എന്നേക്കുമായി തിരോഭവിക്കുന്നു. പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കും. ഭഗവാന്റെ മാർഗത്തെയും ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെയും അവൻ അറിയുന്നു. എല്ലാ സംശയങ്ങളും അസ്തമിക്കുന്നതുകൊണ്ട് അവൻ പരിശുദ്ധ ഭക്തിയുടെ ഉടമയായി തീരുന്നു. അപ്പൊ എന്താണ്? അങ്ങനെ എല്ലാ സംശയങ്ങളും, കാരണം ഭഗവാന്റെ മാർഗം കിട്ടുന്നതോടുകൂടി അവന്റെ സംശയങ്ങളൊക്കെ മാറി അവൻ പരിശുദ്ധ ഭക്തിയുടെ ഉടമയായി തീരുന്നു. ഹരേ കൃഷ്ണ. പറഞ്ഞില്ല, എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇന്ന് എല്ലാവരും വീഡിയോ ഒക്കെ ഓഫ് ചെയ്തല്ല? ഓക്കെ, കുഴപ്പമില്ല. ഇന്ന് പറഞ്ഞതിൽ ഇന്ന് പറഞ്ഞ 18ാം ശ്ലോകം കഴിഞ്ഞു. ഇന്ന് പറഞ്ഞതിൽ അല്ലെങ്കിൽ സംശയം ഉണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് അല്ലെങ്കിൽ ചോദ്യത്തിലേക്ക് കടക്കാം. നമുക്ക് മൂന്ന് ചാപ്റ്ററിന്റെ ഇല്ലേ? 3 മന്ത്രത്തിന്റെ ഇല്ലേ? 3 മന്ത്രത്തിന്റെ 3 മന്ത്രത്തിന്റെ ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഇന്ന് മുഴുവനും തീരൂല. നമുക്ക് ഒരു മന്ത്രം എടുക്കാം. അത് കഴിഞ്ഞിട്ട് നാളെ നമുക്ക് 2 മന്ത്രങ്ങൾ എടുക്കാം. നാളെ ക്വസ്റ്റ്യൻ ആൻസർ തന്നെ അല്ലേ? അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം റിവിഷൻ വെക്കാം, അല്ലെങ്കിൽ റിവിഷൻ ലാസ്റ്റ് വെച്ചാൽ മതി. അല്ലെങ്കിൽ നാളെ നമ്മള് 2 മന്ത്രങ്ങൾ എടുക്കാം. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഈശാവാസ്യോപനിഷത്ത് കഴിയും. അത് കഴിഞ്ഞിട്ട് എക്സാം, ഒരാഴ്ച കഴിഞ്ഞിട്ട് എക്സാം പ്ലാൻ ചെയ്യാം. പിന്നെ പോരെ? അങ്ങനെ പോരെ? എന്ത് ചെയ്യേണ്ടത്? ഓണത്തിന് 3-4 ദിവസം വേണം. ഓണം കഴിഞ്ഞിട്ട് മതി. ഓണം കഴിഞ്ഞ് എക്സാം ഓണം കഴിഞ്ഞിട്ട് ചെയ്യാം. ഓണം കഴിഞ്ഞിട്ട് മതി എക്സാം. ഓണം കഴിഞ്ഞിട്ട് എക്സാം ചെയ്യാം. ഞങ്ങൾ ഭയങ്കര ജോലിയില്ല പ്രഭുജി. റിവിഷന് വേണം പ്രഭുജി, റിവിഷനും എടുക്കണം ഒരു പ്രാവശ്യം. റിവിഷൻ എടുക്കാം. അപ്പൊ ഓണത്തിന് മുന്നേ, അത് എക്സാമിന്റെ തലേ ദിവസം നമുക്ക് റിവിഷൻ ചെയ്യാം. ഓക്കെ. അപ്പൊ അടുത്ത ആഴ്ച ഏതെങ്കിലും ഒരു ദിവസം. അപ്പൊ ഇപ്പൊ നമുക്ക് ഈ നാളത്തോടുകൂടി ഈശാവാസ്യോപനിഷത്ത് ക്ലോസ് ആവും. അത് കഴിഞ്ഞിട്ട് നമ്മള് ഒരു ദിവസം ഗ്യാപ്പ് ഇടാം. എന്നിട്ട് നമ്മള് അടുത്ത ഉപദേശാമൃതം സ്റ്റാർട്ട് ആവും. ഉപദേശാമൃതം അല്ല, ഭക്തിരസാമൃത സ്റ്റാർട്ട് ആവും. അത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് റിവിഷൻ, അടുത്ത ദിവസം എക്സാം. ഒരു ദിവസം 2 ദിവസം ഞാൻ ചോദിച്ചിട്ട് പറയാം. ഒപ്പ് തരണം ഉണ്ടെന്ന് എനിക്ക് അറിയില്ല, അത് ചോദിക്കണം. കാരണം അത് അമ്പലത്തിൽ നിന്ന് ചോദിച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഏത് മന്ത്രമാണ് ബാക്കിയുള്ള 18 മന്ത്രം കിട്ടിയില്ലേ? ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ വേണ്ടി നമുക്ക് 17, 16, 17, 18 3 ഇല്ലേ? 3 ഉണ്ട്. ക്വസ്റ്റ്യൻ ആൻസർ പറയണം. 3 ഉണ്ട്. അപ്പൊ ഇന്ന് ഒരെണ്ണം ചെയ്യാം. ഇന്ന് 18 എടുക്കാം. ഇന്ന് എടുക്കാം പ്രഭുജി. ഇന്ന് 18 തന്നെ ചെയ്യല്ലേ? ഇന്ന് 18. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻ എടുക്കാം.
ഓക്കെ, അപ്പൊ 18 ചെയ്യാം. അത് കഴിഞ്ഞിട്ട് 16ഉം 17ഉം നാളെ ചെയ്യാം. അല്ല പ്രഭുജി 16 എഴുതിയേക്കുന്നത്, അന്നേരം 16 മതി. 17 18 ഇല്ല. അത് നാളെ എഴുതാന്ന്. ഇന്ന് നമുക്ക് 18 എടുത്തതല്ലേ ക്ലാസ്, അപ്പൊ പെട്ടെന്ന് കിട്ടും നമുക്ക് ഉത്തരങ്ങള്. അതന്നെ 18 ഇപ്പൊ എടുത്തല്ലോ, അപ്പൊ പെട്ടെന്ന് കിട്ടും. 16 17 നാളെ എടുക്കാം. ക്വസ്റ്റ്യൻ എഴുതിയിട്ടില്ല പ്രഭുജി. ഞാൻ എഴുതിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ട്. 6 ക്വസ്റ്റ്യൻ എഴുതിയിട്ടുള്ളത് ആരാ? വേണ്ട വിഷയത്തിന് ഞാനും എഴുതിയിട്ടുണ്ട്. ഹാൻഡ് റൈസ് എന്ന് വെച്ചാൽ ലാപ്ടോപ്പിൽ തന്നെ, മീൻസ് കമ്പ്യൂട്ടറിൽ തന്നെ ഹാൻഡ് റൈസ് ചെയ്യാം. അപ്പം മുകളിൽ വരും. പേര് വിളിക്കാല്ലേ കമ്പ്യൂട്ടറിലേ. ശ്രീദേവി മാതാജി ലാപ്ടോപ്പിൽ തന്നെ ഇതിൽ ക്ലിക്ക് ചെയ്യാലേ, ചാറ്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മ അങ്ങോട്ട് വരും. കറണ്ട് ഒന്നും ഇല്ല, കറണ്ടൊക്കെ പോയി എപ്പോഴേ. കുഴപ്പമില്ല. ശ്രീദേവി മാതാജി ഉണ്ട്, വായിച്ചോളൂ. ശ്രീദേവി മാതാജി, അർച്ചന മാതാജി, രമാദേവി മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. മന്ത്രം 18 വിശദമാക്കുക ഫസ്റ്റ്. ഓക്കെ, അപ്പൊ ആരാ വായിക്കുന്നത്? ശ്രീകല മാതാജി ആണോ? മന്ത്രം 18 വിശദമാക്കുക. അപ്പൊ ശരി, ശ്രീകല മാതാജി പറയും. ഓക്കെ, മന്ത്രം 18 പോലെ തേജസ്വിയായ ഭഗവാനെ പ്രാർത്ഥിച്ചും അകാരണമായ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർത്ഥമായി ചെയ്യിച്ചും ഭക്തനെ പരമപൂർണമായ ഭക്തിയിലേക്ക് എത്തുന്നു. ഓക്കെ, അടുത്തത് അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് ആരെയാണ്? എന്തുകൊണ്ട്? സർവേശ്വരനെയാണ് അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. ആത്മാർപ്പണം ചെയ്യുന്ന ഭക്തന്റെ പാപങ്ങളടക്കം എല്ലാത്തിനെയും ചുറ്റെത്തി ചാമ്പലാക്കാനുള്ള കഴിവ് ഉള്ളത് കൊണ്ടാണ് അഗ്നി എന്ന് സംബോധന ചെയ്യുന്നത്. ഓക്കെ, അതായത് അഗ്നി എന്ന് പറയുന്നത് എല്ലാ പാപങ്ങളും ചുട്ടരിക്കാനുള്ള കഴിവുണ്ട് അല്ലെ? അത് കാരണമാണ് ഭഗവാൻ അഗ്നി എന്ന് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. ഓക്കെ, അടുത്തത് ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? സത്യം, ഇന്ദ്രിയ നിഗ്രഹം, ഒരാൾ അർച്ചന മാതാജി പറയും. അർച്ചന മാതാജി. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിതിക്ഷ അഥവാ ക്ഷമ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം. ഓക്കെ, സാക്ഷാത്കാരം ഇതില് നമ്മുടെ സ്ലൈഡിൽ വന്നിരുന്നത് കണ്ടില്ലല്ലോ? വന്നിരുന്നു സ്ലൈഡിലുണ്ട്. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിരിക്ഷ, സത്യം, ഇന്ദ്രിയ നിഗ്രഹം, ക്ഷമ, സാരല്യം, സമ്പൂർണ്ണ ജ്ഞാനം, ഈശ്വരം, സമ്പൂർണ്ണ വിശ്വാസം എന്നിവ ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണമാണ്. ഓക്കെ, അടുത്ത ചോദ്യം. ഭഗവത്ഗീത 6.4142 പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? ആത്മജ്ഞാനത്തിന്റെ മാർഗത്തിൽ വീഴ്ച പറ്റിയവരെ യോഗഭക്തന്മാർക്ക് ഉത്തമ ബ്രാഹ്മണരുമായി കുലങ്ങളിലോ ധനികരുമായ വൈശ്യരുമായ കുലങ്ങളിലോ പിറന്ന് തന്റെ പിഴവ് നികത്താൻ കഴിയുന്നു. ഓക്കെ, വീണ്ടും അവസരം ലഭിക്കും അല്ലെ? വീഴ്ച അവസരം ലഭിക്കുന്നു. അവസരം ലഭിക്കും. ഓക്കെ, അടുത്തത് ഭാഗവതം 11:5-42 പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? ഭഗവാൻ ഭക്തനിൽ അത്രത്തോളം കൃപാമയനാണ്. ഭക്തൻ ചിലപ്പോൾ വികർമ്മവുമായി ബന്ധപ്പെടുന്നു എങ്കിൽ പോലും അവന്റെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് ഭഗവാൻ അവനെ വിളർത്തുന്നു. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാന് അത്രത്തോളം പ്രിയപ്പെട്ടവരാണ്. അതായത് ഭഗവാൻ ഭക്തന്റെ ഹൃദയത്തിൽ നിന്ന് ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും അല്ലെ? ഓക്കെ, അടുത്തത് ഭഗവാൻ 2 രീതിയിൽ മാർഗനിർദ്ദേശം നൽകുന്നത് എങ്ങനെയാണ്? ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേനയാണ് ഒരു രീതി. ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് നേരിട്ട് നൽകുന്നത് മറ്റൊരു രീതി. അപ്പൊ 2 രീതി. ഒന്ന് ഋഷിമാരും അല്ലെങ്കിൽ അതുപോലെ തന്നെ 3 പേര്, ഋഷിമാര്, വേദങ്ങള്, ഗുരുക്കന്മാര്. പിന്നെ അടുത്തത് നേരിട്ട് തരുന്നു. ഭഗവാൻ ഹൃദയത്തിൽ ഇരുന്നിട്ട് നേരിട്ട് തരുന്നു. ഓക്കെ, അടുത്തത് കഴിഞ്ഞു പ്രഭുജി. അടുത്തത് കൂടെ നോക്കിയാലോ? സമയം ഉണ്ടല്ലോ, ചെയ്യണോ? 16 നോക്കാം. ചെയ്യാം.
17 17 ചെറുതാണ്. 17 നോക്കാം. 17 നോക്കാം. ഓക്കെ, 17 വായിച്ചോളൂ. 17 മന്ത്രം 17 വിശദമാക്കുക. ശ്രീദേവി മാതാജി കുറച്ചു നേരം കൂടെ ഇരിക്കുക. ശ്രീദേവി മാതാജി പറഞ്ഞോളൂ. മന്ത്രം 17 വ്യക്തമാക്കുക. ക്ഷണികമായ ഭൗതിക ശരീരം തീർച്ചയായും പുറമേയുള്ള ഒരു വസ്ത്രം മാത്രമാണ്. ഭൗതിക ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി സമ്പൂർണമായി ഈ ശരീരം ഭസ്മമായി പ്രപഞ്ചവ്യാപിയായ ശ്രീദേവി മാതാജി പറയും. പറഞ്ഞവര് ഒന്ന് പറയട്ടെ, കംപ്ലീറ്റ് ചെയ്തോട്ടെ. ശ്രീദേവി മാതാജി പറഞ്ഞോളൂ. ഈ ശരീരം ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകിയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശരീരം ഭസ്മമായി തീരട്ടെ എന്നാ പറയുന്നത് അല്ലെ? പ്രാർത്ഥനയാണ് ഭക്തന്റെ. എന്തിനാ? ഈ ശരീരം ഉണ്ടായി കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല അല്ലെ? ഹരേ കൃഷ്ണ. നമുക്ക് എന്താണ്? നമുക്ക് ശരീരം തന്നെ വേണം. നമ്മുടെ ചിന്ത എപ്പോഴും അത് തന്നെയാണ്. ഓക്കെ, അടുത്തത് ഭഗവത്ഗീത 2:20 വ്യക്തമാക്കുക. ഭഗവത് 2:20 പറഞ്ഞോളൂ. ഭൗതിക ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. അത് നശിക്കുന്നതോടുകൂടി ഒരു ജീവി പൂർണ്ണമായി നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല. അതായത് ശരീരം എന്ന് പറയുന്നത് ഒരു വസ്ത്രം മാത്രമാണെന്നാ പറയുന്നത്. കാരണം പിന്നെ അത് കാരണം കൊണ്ട് ജീവി പൂർണ്ണമായിട്ട് നശിക്കുന്നില്ല. നമുക്ക് വ്യക്തിത്വം ഉണ്ട് അല്ലെ? ഏത് സമയത്തും ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ തന്നെയാണ് അല്ലെ? അതാണ് പറഞ്ഞത്. അതാണ് ആത്മാവിനെ പറ്റി വർണ്ണിക്കുമ്പോൾ വരുന്ന, ആത്മാവിനെ വർണ്ണിക്കുന്ന ശ്ലോകം അല്ലെ? അത് വർണ്ണിക്കുന്നത് നാജായത് അത് തന്നെയല്ലേ? നാജായത് തന്നെ തോന്നുന്നു. ഓക്കെ, അടുത്ത ശ്ലോകം. ഓക്കെ, അടുത്തത് ഭക്തിസേവനത്തിന്റെ 9 പ്രക്രിയകൾ എന്താണ്? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സൗഖ്യം, ആത്മനിവേദനം. ഓക്കെ, ആത്മനിവേദനം. അങ്ങനെ 9 വിധത്തിൽ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഭഗവത് സേവനം ചെയ്യാൻ പറ്റും അല്ലെ? 9 തരത്തില്. ഓക്കെ, അടുത്തത് ഭഗവത്ഗീത 8 പറയുന്നത് എന്താണ്? ഭഗവതിൽ 8:6 പറയുന്നത് അല്ലെ? ഭഗവതിൽ 8:6 പറയുന്നത് ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണോ ഒരാൾ വിചാരിക്കുന്നത് അതാണ് ഉത്തരം. മരണശേഷം അവന് നിശ്ചയമായും അവൻ തന്നെ ലഭിക്കുന്നു. ഓക്കെ, അതെന്താണ്? മരിക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചിന്തിക്കുന്നത് ആ അവസ്ഥ തന്നെ നമ്മൾ എത്തും അല്ലെ? ഭഗവാനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ എത്തും. വേറെ എന്തെങ്കിലും ചിന്തിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഓക്കെ, അതായത് മരിക്കുന്ന ജീവിയുടെ വാസനകൾ മനസ്സടുത്ത ജന്മത്തിലേക്ക് എടുത്തു കൊണ്ടുപോകുന്നു അല്ലെ? ഞാനിപ്പോ പറഞ്ഞപ്പോൾ ഒരു കാര്യം ചോദിക്കാൻ നിൽക്കണം. നമ്മളിപ്പോ പറഞ്ഞില്ല, അതായത് മരിക്കുന്ന ജീവിയുടെ വാസനകളെ മനസ്സടുത്ത ജന്മത്തിലേക്ക് എടുത്തു കൊണ്ടുപോകുന്നു. അപ്പോ ഈ ഞാൻ എന്ന് പറഞ്ഞത് ആരാ? ആത്മാവാണ്. ആത്മാവല്ലേ? എന്റെ കർമ്മങ്ങളാണ് ഞാൻ അനുഭവിക്കുന്നു പറയുന്നത് അല്ലെ? അപ്പോ ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണെന്ന് പറയുന്നുണ്ട് അല്ലെ? അല്ലെ? അപ്പൊ ഭഗവാന്റെ അംശം എന്ന് പറയുമ്പോ എന്താണ്? ഭഗവാൻ ആത്മസ്വരൂപനാണ് അല്ലെ? ഭഗവാൻ ആനന്ദ ചിത്തത്തിലാണ് ഇരിക്കുന്നത് അല്ലെ? അല്ലെ? ഭഗവാൻ പരമാനന്ദത്തിലിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ എങ്ങനെ അനുഭവിക്കുക? ഭഗവാന്റെ അംശമാണ് ആത്മാവ്. ഭഗവതിനെ പഠിച്ചിട്ടുണ്ട്, ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണത്. അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഞാനെന്ന് ഭഗവത്ഗീതയിലെ തത്വമാണിത്. സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടല്ലോ. ക്വസ്റ്റ്യൻ ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് നമ്മളാണ് അനുഭവിക്കുന്നത്. പ്രഭുജി, ഞാൻ പറയട്ടെ,
വെച്ച കർമ്മങ്ങളാണ് അവർക്ക് മനസ്സിലായില്ലേ? ചെയ്യുന്ന എല്ലാം ബാങ്കിൽ ബാലൻസ് ആയിട്ട് കിടക്കും നമ്മുടെ ഈ ജന്മത്തിൽ പ്രവൃത്തികളുടെ ബാധിച്ച കർമ്മങ്ങളാണ് ബാലൻസ് ആണ് നമ്മൾ പിന്നെ അടുത്ത ജന്മത്തിലേക്ക് ഇടുന്നത്. കുഴക്കണ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. അടുത്ത ജന്മത്തില് ഞാൻ ചെയ്ത കർമ്മങ്ങള് ഞാൻ അനുഭവിക്കുകയാണോ, പിന്നെ ആരാണ് അനുഭവിക്കുന്നത്? ഞാൻ മ്യൂട്ട് ചെയ്ത് രമേശൻ പ്രഭു പറ. രമേശൻ പ്രഭുവിന്റെ ഐഡിയ അൺമ്യൂട്ട് ചെയ്യും. രമേശൻ പ്രഭു അൺമ്യൂട്ട് ചെയ്യും. രമേശൻ പ്രഭു അൺമ്യൂട്ട് ചെയ്യും. പ്രഭുജി, നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ആ കർമ്മങ്ങൾ നമ്മളിൽ നിലനിൽക്കും. അത് ഒരു കറയായിട്ട് തന്നെ നിലനിൽക്കും. അത് നല്ലതായാലും നല്ലതുപോലെ ഇരിക്കും, ചീത്തയായ കറയായിട്ടിരിക്കും. അത് നമ്മുടെ ആത്മാവിൽ നിന്ന് വിട്ടുപോവുകയില്ല. ആ ആത്മാവ് ദൈവത്തിന്റെ ആണെങ്കിൽ കൂടിയും അടുത്ത ജന്മത്തിൽ നമ്മൾ അത് അനുഭവിച്ചിട്ടേ പിന്നെ അടുത്ത ജന്മത്തിൽ ഭഗവാനുമായിട്ട് ചേരുകയുള്ളൂ. അത് തന്നെയല്ലേ? വേറെ ആരെങ്കിലും ഒരു അഭിപ്രായം പറ. വേറെ ഒന്നും കൂടെ പറഞ്ഞേ. ഹരേ കൃഷ്ണ ഗുരുജി. ഒരാൾ പറയട്ടെ. അർച്ചന മാതാജി പറ. ഓക്കെ, അർച്ചന മാതാജി. നമ്മൾക്ക് ഈ ജന്മത്തിൽ മനുഷ്യജന്മം തന്നിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് കുറെ ചുമതലകളും ചുമതലാബോധങ്ങളും കർത്തവ്യങ്ങളും എല്ലാം അതിനോടനുബന്ധിച്ച് ഭഗവാൻ തന്നിട്ടുണ്ട്, എന്തൊക്കെ ചെയ്യണമെന്ന്. നമ്മൾ അത് പൂർത്തിയാക്കാതെയും അല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ ശരിയായ രീതിയിലല്ല ചെയ്യുന്നെങ്കിൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിച്ചല്ലേ തീരൂ. അപ്പൊ അത് പൂർത്തിയാക്കാതെയും തെറ്റായ രീതിയിൽ പ്രവർത്തിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ വീണ്ടും അതിന്റെ ബാലൻസ് നമ്മൾ അനുഭവിക്കാൻ വേണ്ടി നമ്മൾ വന്നല്ലേ പറ്റൂ. അപ്പൊ നമുക്ക് അതിന് വേറെ ഏത് ശരീരമാണോ നമുക്ക് ആവശ്യം അത് ഭഗവാൻ തരും. അങ്ങനെയാണല്ലോ നമ്മൾ വേറെ രീതിക്കൊക്കെ ജനിക്കുന്നത്, മരങ്ങളായിട്ടും അങ്ങനെയൊക്കെ ജനിക്കുന്നത്. അപ്പൊ അതിനോടനുബന്ധിച്ചുള്ളത് തരും. ഓക്കെ, നിഷാദ് പ്രഭു അതിന്റെ ചെയ്തിട്ടുണ്ടല്ലേ? നിഷാദ് പ്രഭു. ഹരേ കൃഷ്ണ. പ്രഭു, നമുക്ക് ജീവാത്മാവുണ്ട് പരമാത്മാവുണ്ട്. ഇപ്പൊ ജീവാത്മാവാണ് അനുഭവിക്കണേ. ജീവാത്മാവ് അനുഭവിക്കും. ഞാൻ ജീവാത്മാവ് അനുഭവിക്കുന്നു പറഞ്ഞായിരുന്നു. അപ്പൊ അതിന്റെ ഒരു സംശയം തീർത്തരാം. അതായത് 13-ാമത്തെ അധ്യായത്തില് 30-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്, ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനടുത്ത് യഥാർത്ഥത്തെ ദർശനം. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത് സൂക്ഷ്മ ശരീരമാണ് നമ്മുടെ ശരീരം അനുഭവിക്കുന്നത്. സൂക്ഷ്മ ശരീരം ഉണ്ട്. സൂക്ഷ്മ ശരീരത്തിലാണ് നമ്മുടെ പ്രവൃത്തികൾ. നമ്മൾ അടുത്ത ജന്മം എന്താണ് ജനിക്കുന്നത് ആ ശരീരമാണ് അനുഭവിക്കുന്നത്. അതാരാ അനുഭവിക്കുന്നത്? നമ്മളടുത്ത ജന്മം ഏത് രൂപത്തിലാണോ അതാണ് നമ്മൾ കഴിഞ്ഞ ജന്മത്തിലുള്ള പാപം അനുഭവിക്കുന്നത്. അതാരാ അനുഭവിക്കുന്നത്? നമ്മൾ തന്നെ. അവിടെ ആരാ? നമ്മൾ ആരാ? നമുക്ക് കാര്യമുണ്ട്. നമുക്ക് ആത്മാവാണ് ശരീരമാണ് അനുഭവിക്കുന്നത്. ആത്മാവെന്ന് പറഞ്ഞ ആരൊക്കെ ഉണ്ട്? ഞാൻ പറഞ്ഞല്ലോ, ശരീരമാണ് അനുഭവിക്കുന്നത്. ശരീരമാണ്. ഓക്കെ, പ്രമീള മാതാജി എന്ന് പറ. ഞാൻ ആത്മാവ് എന്ന് പറഞ്ഞു മാതാജി പ്രഭുജി. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ ഇതിൽ പറയുന്നുണ്ട് ആത്മാവല്ല. കാരണം എന്ന് പറഞ്ഞ എന്താണ്, ഇതിൽ ക്ലിയർ ആയിട്ട് പറയുന്നത് എന്താണ്? 13-ാം അധ്യായത്തില് 30-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്ര. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. മനസ്സിലായ? അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. ശരീരമാണ് അനുഭവിക്കുന്നത്, ആത്മാവല്ല അനുഭവിക്കുന്നത്. ആത്മാവ് എപ്പോഴും ആനന്ദ ചിത്തനായിട്ട് ഇരിക്കുകയാണ്, ഭഗവാന്റെ അംശം. അതാണ് ഞാൻ പറഞ്ഞത്. ഭഗവത് പഠിച്ചു പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ശ്ലോകങ്ങള് വളരെയധികം ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കൺഫ്യൂഷൻസ് വന്നുകൊണ്ടിരിക്കും. പ്രഭുജി, ഹരേ കൃഷ്ണ. അപ്പൊ മരിച്ചു കഴിഞ്ഞ ശരീരം ഉണ്ടല്ലോ. അപ്പൊ ശരീരത്തിന് അവിടെ എന്ത് ചെയ്താലും ശരീരത്തിന് അറിയില്ല, ശരീരം അനുഭവിക്കും. ശരീരത്തിൽ 2 ശരീരം ഉണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. സൂക്ഷ്മ ശരീരം, കാറ്റ്, ഗന്ധങ്ങൾ എന്ന പോലെ ആത്മാവ് എന്ത് നമ്മളെ സൂക്ഷ്മ ശരീരത്തെ അവബോധത്തെ കൊണ്ടുപോകണം. കാറ്റിന് അവിടെ റോളില്ല, ആ ഗന്ധമാണ് പോണത്. മനസ്സിലായി? കാറ്റ് എപ്പോഴും പരിശുദ്ധിയാണ്. ആ കാറ്റ് അവിടെ കൂടുതല്, അതായത് ബാഡ് സ്മെല്ലുള്ളടത്ത് ബാഡ് വരും, അല്ലെങ്കിൽ ഗുഡ് സ്മെല്ലുള്ളടത്ത് ഗുഡ് സ്മെല്ല് വരും. അത്രേ ഉള്ളൂ വ്യത്യാസം. കാറ്റിന് അവിടെ യാതൊരു റോളും ഇല്ല, അതൊരു മീഡിയം പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അതാണ് പറഞ്ഞ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നില്ല. ചെയ്യണ മുഴുവനും ശരീരമാണ്, അനുഭവിക്കുന്നതും ശരീരമാണ്. ഹരേഷ്ണ പ്രഭു ഇങ്ങനെ പറയുന്നില്ല, അതുകൊണ്ട് ഭരിക്കുന്ന ജീവിയുടെ വാസനകളെ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തുകൊണ്ടുപോകുന്നു.
മനസ്സിലായി? അടുത്ത ജന്മത്തിലേക്ക് എടുത്തുകൊണ്ട് പോണ്, അത്രേ ഉള്ളൂ പരിപാടി. കൊണ്ടുപോകണ പരിപാടി മാത്രമേ ഉള്ളൂ ആത്മാവ് ചെയ്യണം. വർക്കും മനസ്സ് സൂക്ഷ്മ ശരീരമാണല്ലോ. മനസ്സ് സൂക്ഷ്മ ശരീരം. അതാണ് എല്ലാത്തിന്റെ കാരണവും അത് തന്നെയാണ്. അത് ഞാൻ അനുഭവിക്കുന്ന ആത്മാവിന് തോന്നുന്നു മാത്രമേ ഉള്ളൂ, പക്ഷെ ആത്മാവ് അനുഭവിക്കുന്നില്ല അവിടെ. മനസ്സിലായോ? നമ്മ ശരീരമാണെന്ന് നമുക്ക് തോന്നണം. മനസ്സിലായോ? നമ്മ ശരീരമല്ല. ക്ലിയർ ആയില്ല? അപ്പൊ ഒരു കാര്യത്തെ എപ്പോഴും നമ്മുടെ മൈൻഡ് ഇപ്പൊ ഇത് 18 2 സെക്ഷൻ കഴിഞ്ഞ് 3ാമത്തെ സെക്ഷനിൽ കിടക്കണം. അതിൽ നിറഞ്ഞ ഭക്തി മാത്രമേ ഉള്ളൂ. ഈ തത്വജ്ഞാനൊക്കെ സ്റ്റോപ്പ് ആവണം. ഭക്തി രസാമൃതത്തില് ഭക്തി പ്ലസ് രസം പ്ലസ് അമൃത് പ്ലസ് സിന്ധു, സമുദ്രം, ഭക്തിയുടെ സമുദ്രത്തിലേക്കാണ് ഇനി കടക്കാൻ പോണത്. അപ്പൊ ഇങ്ങനത്തെ ഡൗട്ടുകളൊന്നും ഇതൊക്കെ കഴിഞ്ഞു. ഇതില് വരുന്നതും നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നില്ല, ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. ശരീരമാണ് എല്ലാത്തിന്റെ കാരണം. അത് എപ്പോഴും മനസ്സിലുണ്ട്. ഈ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഇനിയുണ്ട് ക്വസ്റ്റ്യൻസ് അതിൽ. രണ്ടെണ്ണം കൂടി ഉണ്ട്. രണ്ടെണ്ണം കൂടി ഉണ്ട് അല്ലേ? രണ്ടെണ്ണം കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞു, സംസാരം പോയി. ഭാഗവതം 21.5 പരിഷത്ത് രാജാവ് ചോദ്യം ചെയ്തത് എന്തായിരുന്നു? പരിഷത്ത് മഹാരാജാവ് ചോദ്യം ചെയ്തത് ഒരു മനുഷ്യന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്തായിരുന്നു എന്നതാണ്. എന്താണ് കൃത്യം? അല്ല, ചോദ്യമാണ്. പരിഷത്ത് മഹാരാജാവ് ചോദ്യം എന്തായിരുന്നു ചോദിച്ചിട്ടുള്ളത്. ഓക്കെ ശരി. ആ ചോദ്യം പറഞ്ഞു. അപ്പൊ ഒരു മനുഷ്യന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്തായിരുന്നു? അതല്ലേ? അതെ. മരണസമയത്ത് എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധ മഹാരാജ് മരണത്തിന്റെ സമയമായി അല്ലേ? അപ്പൊ പരിശുദ്ധ മഹാരാജ് ചോദിക്കാണ് ഞാൻ എന്താ ചെയ്യേണ്ടത്. ഓക്കെ, അടുത്ത് ഈശോപനിഷത്തിലൂടെ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? തന്റെ ജീവിതത്തെ ഓരോരുത്തരും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് പ്രീതികരങ്ങളായ പ്രവൃത്തികളിൽ ഏർപ്പെടത്തക്ക വിധം തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണം. അത്തരം ഭഗവത് പ്രീതികരങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത്. അത് എഴുതിയിട്ടില്ല ഉത്തരം. അതൊന്ന് കറക്റ്റ് പറഞ്ഞേ. ഞാനൊന്ന് വായിക്കട്ടെ. അത് എഴുതിയിട്ടില്ല. ത്യാഗം എന്നത് 125-ാമത്തെ പേജില് 2ാമത്തെ പാരഗ്രാഫ് ലാസ്റ്റ് ഭാവന ഭഗവത് ഉപാസനയ്ക്ക് വിനിയോഗിക്കണം എന്നതാണ്. ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന ഈ പരിശീലനം മൃത്യു മുഹൂർത്തത്തിൽ അവൻ പ്രയോജനപ്പെടുത്താൻ കഴിയും. നമുക്ക് നിർത്താം. ഒരു നിമിഷം. ശരി. അപ്പൊ നാളെ കാണാം. നമുക്ക് നാളെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആ ക്വസ്റ്റ്യനും കൂടെ തീർക്കാം. ഹരേഷ്ണ പഞ്ചകൽപരൂപച്ച കൃപാസിന്ദേവച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദകോടി വൈഷ്ണവ ഭക്തക്ക് ഉപാധിക്ക് ഗുരുദേവിക്ക് ഹരേഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശരി. ഹരേ കൃഷ്ണ.